Hello, everybody. Thank you for coming. And it's a joy, it's a privilege to sit together and study the Word of God together. It's not me just teaching. We all sit together to learn the Word of God. So how many of you listened to the last five messages? Actually, we've been teaching or we've been learning on the same subject, our believing in our identity in Christ. യേശുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതായ ആ ഐഡൻറ്റിറ്റിയിൽ ബിലീവ് ചെയ്യുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ഏകദേശം ഐ തിങ്ക് ഇസ് ഓൾമോസ്റ്റ് ഫൈവ് മന്ത്സ്. ദിസ് ഇസ് ദ സിക്സ് പാർട്ട്. സോ ഐ നോ ദ വേ ഐ ലുക്ക് അറ്റ് ഇറ്റ് ഈസ് ലൈക്ക് ഒരു പ്രാസംഗികൻ്റെതായ ഒരു ശൈലിയിലല്ലായിരിക്കാം ഒരു പക്ഷേ എൻ്റെ മെസ്സേജുകൾ. പക്ഷേ ഐ നോ ദർ ഇസ് ട്രൂത്ത് ദാറ്റ് ഇസ് സോ പിവറ്റൽ ദാറ്റ്സ് ഗോയിങ് ടു ചേഞ്ച് യുവർ ലൈഫ്. സോ ടുനൈറ്റ് ആൻഡ് ടുനൈറ്റ് ഓൾസോ ലൈക്ക് ഐ ബിലീവ് tonight's message is very important, but it's a build up of the last five messages. So for you to get the full understanding of what we are teaching tonight, you need to have an understanding on the first five messages, and all those messages are uploaded in YouTube, and I wanted all of you to listen to those messages. I believe it is powerful, and I mean all those messages are not just happened one day. Maybe from 2005 onwards, like many study ke shesham devam thannadaya marmangalana messages ellam velippaduthirikkunathu. So it will be a blessing to you. Without you spending much time, some of the things you're going to get is like, oh my God, I'm getting it right there, just like a ready made. So tonight my focus is actually, Sarina, I want you to check it again. I don't want to miss this tonight because I'm going to listen to this real okay to make sure, because I lost one of the messages at Georgie's house. I still believe that was a good message. Is red color there? Yeah. Okay. So everybody sit, relax, and enjoy. Okay, this is a time that we are going to sit together and understanding what Jesus did in our life. So I always say that 2000 years ago, Jesus did a perfect work on the cross. Until that time, man was on the what do you call the karma marga. Manushyan karmathil kooda aayirunnu yeshuvinte oru perfect karma yeshu cheyyunnathu munpe vareyum oru karma margathil kooda aayirunnu manushyan devathe kandirunnathu. Pala karmangal cheythu devathe devathinte sannidhilekku chelluvan aayirunnu manushyan shramichirunnathu. Ennal when Jesus did a perfect sacrifice on the cross, that was the perfect karma. സകല മാനവജാതിക്കും വേണ്ടിയും ദൈവവും മനുഷ്യനുമായിട്ടുള്ള കണക്ഷന് വേണ്ടിയുള്ള അല്ലെ റിലേഷൻഷിപ്പിന് വേണ്ടിയുള്ള എല്ലാം യേശു ക്രിസ്തുവിൻ്റെ കാൽവർ ക്രൂസിലുള്ള ആ പെർഫെക്റ്റ് വർക്കോടുകൂടെ പെർഫെക്റ്റ് കർമ്മയോടുകൂടെ ഇറ്റ് ഇസ് ഡൺ. ആർ യു സീയിങ് ഇറ്റ്? സോ നൗ ആഫ്റ്റർ ദ ക്രോസ് ആൻഡ് റിസറക്ഷൻ ഓഫ് ജീസസ്, ദ ഓൺലി തിങ് വാട്ട് ഈസ് ലെഫ്റ്റ് ഓവർ ഫോർ അസ് ഇസ് ജസ്റ്റ് ബിലീവ് ഇൻ ദ കർമ്മ ദാറ്റ് ജീസസ് ഹസ് ഡൺ. ബിലീവിംഗ് ഇൻ ദ പെർഫെക്റ്റ് കർമ്മ of Jesus that is completed 2000 years ago. Now after the cross and resurrection is like the it's a faith, way of faith is opened. ഓക്കെ. സോ അപ്പം 2000 വർഷം മുമ്പേ യേശു കാൽവറി ക്രൂസിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റപ്പോൾ മനുഷ്യവർഗത്തിന് എല്ലാവർക്കും വേണ്ടിയ ഒരു മഹത്തായ കർമ്മം. അതുകൊണ്ട് ഫ്രം ദാറ്റ് ടൈം ഓൺവേർഡ്സ് ദ വേ ഓഫ് കർമ്മമാർഗം ഇസ് ഓവർ. ഫ്രം ദാറ്റ് ടൈം ഓൺവേർഡ്സ് ഫെയ്ത്ത് വിശ്വാസമാർഗം തുറക്കപ്പെട്ടു, കർമ്മമാർഗം അടയ്ക്കപ്പെട്ടു. ഇന്ന് യേശുവിങ്കിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി, ദൈവത്തിങ്കിലേക്ക് കടന്നു ഒരു വ്യക്തി വിശ്വാസത്താലാണ് കടന്നു വരുന്നത്. യേശു ചെയ്ത പ്രവൃത്തിയിൽ വിശ്വസിച്ചാണ് നമ്മൾ ഓരോ ദിവസം ജീവിക്കുന്നത്. ആർ യു സീയിങ് ഇറ്റ്? നൗ വി ആർ സേവ്ഡ് ബൈ ഗ്രേസ് ത്രൂ ഫെയ്ത്ത്. വി ആർ ക്രിയേറ്റഡ് ടു ഡു ഗുഡ് വർക്ക്സ്. നല്ല പ്രവൃത്തിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. എന്നാൽ നല്ല പ്രവൃത്തി ചെയ്തല്ല നമ്മൾ ദൈവത്തിങ്കിലേക്ക് വരുന്നത്. നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടിപ്പ് തന്നെ നല്ല പ്രവൃത്തിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിപ്പാണ്. സോ ഇഫ് യു നോ ഹൂ യു ആർ ഇൻ ക്രൈസ്റ്റ്, നിന്നിൽ നിന്ന് വരുന്നതെല്ലാം നല്ല പ്രവൃത്തിയെ വരത്തുള്ളൂ. ഐ വാണ്ട് ടു ഗെറ്റ് ദിസ് പോയിന്റ്. So cooperate with me. So the thing is, some of the things what I am going to reveal tonight is going to be I need some, like somebody has to pull it from my heart to get it out. Some of the those who reveal the mystery, they know the difficulty of getting some of the truths out unless somebody pulled it out from my heart. So sit there with full attention that you're receiving something powerful.
Okay, so I am actually starting to get a big picture. I'm getting from the beginning. So we have new people here. I forgot your name, Anil. Anil. So we have a new brother who joined. Welcome you and your wife, also Molly. And thank you. You are welcome. Every month we have on the first Saturday or the second Saturday we have the meeting here. So you're welcome from tonight. And I believe this will transform your life. And Baiju, Bindu, and every person who is sitting here, I'm glad that you all are here. And tonight is going to change your life. Okay, so it's going to be a radical change that you're going to see something totally different. And from that truth onwards, you're going to see the Bible in a totally different way. Okay, now, starting from the beginning. See, my point today is to get to Romans 7. Because we were discussing on Romans 6 for the past several months. We were discussing on Romans 6. But Romans 7, to understand Romans 7, some of the things that what happened in the Garden of Eden that we must understand it. He said, to understand Romans 7, some of the truth, what happened in the Garden of Eden, we must know it in a deeper level. Otherwise, we will just miss it. Okay, now. Genesis 2:16, and the God commanded the man, saying, of every tree of the garden thou may eat freely. But of the tree of the knowledge of good and evil, thou shalt not eat of it, for in the day thou eat, thou shalt surely die. Manishina Devam Aramate Devas Devasam Sushtichu. ആറാമത്തെ ദൈവം സൃഷ്ടിച്ച മനുഷ്യനോട് സകലതും സൃഷ്ടിച്ചിട്ട് അഞ്ച് ദിവസത്തെ സൃഷ്ടിപ്പിൻ്റെ മേളിൽ അടക്കി വാഴുവാനാണ് ആറാമത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഐ വോണ്ട് യു ടു ഗെറ്റ് ദിസ് പോയിന്റ്. അഞ്ച് ദിവസത്തെ സൃഷ്ടിപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ മനുഷ്യന് വേണ്ടത് മൊത്തം സൃഷ്ടിച്ചിട്ട് അതിൻ്റെ മേളിൽ ആറാമത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചത് ഇത് നീനിയും ഒന്നിനും നീനി കുറവില്ലാത്തവനായിട്ട് ഇത് അനുഭവിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. Are you seeing that the 5 days he created everything for man? Thomas, evada sala undu to. Thank you for coming. Okay. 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 So 5 days, these are all important. Every verse in the first three chapters is very important. Genesis 1, 2, 3 is the key to understand the Bible. Every verse in the first three chapters, you need to dig deeper. That five and the five senses and the sixth day and the sixth sense, which is the spirit, these are all related together. Are you seeing that? It's all related together. ഇതൊന്നും ചുമ്മാതെ എഴുതി വെച്ചിരിക്കുകയല്ല. അഞ്ച് ദിവസത്തെ സൃഷ്ടിപ്പിന് ശേഷം ആറാം ദിവസം ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യന് അഞ്ച് ദിവസത്തെ സൃഷ്ടിയുടെ മേടി വാഴാനാണ്, വാഴുവീനെന്നാണ് പറഞ്ഞത്. Are you seeing it? സകല ചരാചരങ്ങളും, ഞാൻ സൃഷ്ടിച്ച സകല ചരാചരങ്ങളെയും വാഴുവാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. അപ്പോൾ വാഴുവാൻ വേണ്ട സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ഒരൊറ്റ കൽപ്പനയെ മനുഷ്യന് ദൈവം അവിടെ കൊടുത്തുള്ളൂ. എന്തായിരുന്നു? രണ്ട് തോട്ടത്തിൻ്റെ നടുക്ക് രണ്ട് വൃക്ഷങ്ങളുണ്ടായിരുന്നു. നന്മതിന്മകളെ കുറിച്ചുള്ള വൃക്ഷവും ജീവൻ്റെ വൃക്ഷവും. ഹൗ മെനി ഓഫ് യു റീഡ് ദാറ്റ് ജീവൻ്റെ വൃക്ഷം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്? ഐ നോട്ട് മെനി പീപ്പിൾ നോ ദാറ്റ്. ഡിഡ് യു ബിക്കോസ് ഐ നെവർ ഐ തോട്ട് ലൈക്ക് ഇൻ സൺഡേ സ്കൂൾ ലൈക്ക് വി ലേൺ വി നെവർ ടോക്ട് അബൌട്ട് ദ ട്രീ ഓഫ് ലൈഫ്. ദ ട്രീ ഓഫ് ലൈഫ് വാസ് ദെയർ. ഓക്കെ, ഐ വിൽ ഗെറ്റ് ദെയർ ഇഫ് യു നെവർ റീഡ് ദാറ്റ്. My point is to get to Romans 7. So this is not where. Okay. See, ഇത് ഉണ്ടോണേ. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല, ഇത് Genesis 2:9. ഓക്കെ, ആൾ റീഡ് ഇൻ മലയാളം. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷങ്ങളും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. This is a key point in you understanding the whole Bible. From there the Bible is divided into two things: flesh, spirit, faith, fear, kingdom of darkness, kingdom of light, and everything is divided from there. So you see that there were two trees in the middle of the garden. One is tree of life and the other is the tree of the knowledge of good and evil. And on the Genesis 2:17 it says that ദൈവം മനുഷ്യന് കൽപ്പിച്ചത് thou shall not partake the tree of the knowledge of good and evil.
If you partake it, you shall die. അപ്പം ആദാം കഴിച്ചു, ആദാം നന്മതിന്മകളെ കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചു. കഴിച്ചപ്പോൾ തന്നെ ആദാമിന് ഒരു മരണം സംഭവിച്ചു. അഴിയു എന്നാൽ ആദാമിന് ഒരു മരണം സംഭവിച്ചു. എന്നാൽ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ വായിച്ചു നോക്കിയാൽ 930 years, സംവെയർ അറൗണ്ട് 936 years ആദാം ജീവിച്ചിരുന്നു. അപ്പോൾ ആദാമിൻ്റെ ആത്മാവ്, ദൈവവുമായിട്ട് ബന്ധപ്പെടുവാൻ മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരുന്ന ആത്മാവ് ആ നന്മതിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചപ്പോൾ തന്നെ ആദാമിൻ്റെ ആ ഭാഗം മരിക്കപ്പെട്ടു. മരിച്ചെന്ന് പറയുന്നത് അത് ഇല്ലായ്മയായെന്നുള്ളതല്ല, ബന്ധപ്പെടുവാൻ, ദൈവവുമായിട്ട് ബന്ധപ്പെടുവാൻ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ആ ബന്ധം നഷ്ടപ്പെട്ടു. അപ്പച്ചോദിച്ചോണ്ട് ഈവൻ ഐ ഡോ വാണ്ട് മിസ് ഇറ്റ്, ജീവവൃക്ഷം ഇസ് ജീസസ്. It's Jesus. Yeah? So now the thing is like, so now there are two trees in the middle of the garden. Tree of life and the tree of the knowledge of good and evil. So Devam Manishnodu paranjathu, thou shalt not partake the tree of the knowledge of good and evil, but everything else is freely eat. See, thou mayest freely eat. That includes the tree of life. Are you getting my point? The only thing that is forbidden for man was the tree of the knowledge of good and evil. Everything else was for him freely. You have to see this freely. Freely. Devam free aayittu tarunnathu anubhavikkan maatrame manushinu kazhiyathullu. Manushan onnum devathil ninnu avante soya parisramam kondu earn cheyan pattathilla. I want you to get this point. You doing something and you doing a lot of things by doing this and that, you cannot get to God. Whatever God has given freely, that is the only thing we can receive it and get from Him. This point is very important, okay? Freely eat. If you go and eat the tree of the knowledge of good and evil, it will cost you. You see the connection? All the trees in the garden is free to eat, but if you eat the tree of the knowledge of good and evil, you shall die. That means it costs you. Everything else is free, it costs you. Now you see that, ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹം മനുഷ്യൻ ഒരു കാലത്തും ട്രീ ഓഫ് ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൾ കഴിക്കരുത് എന്നായിരുന്നു മനുഷ്യൻ ദൈവത്തിൻ്റെ ആഗ്രഹം. എന്നാൽ ദൈവത്തിൻ്റെ ആഗ്രഹം മനുഷ്യൻ ജീവവൃക്ഷത്തിൽ നിന്ന് കഴിക്കുവാനായിരുന്നു. ഈ ജീവവൃക്ഷത്തിൽ നിന്ന് കഴിക്കുക എന്ന് പറയുന്നത് ഇന്ന് പുതിയ നിയമത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതും ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാകൊണ്ട് ഏറ്റു പറയുന്നതും ആദാം പോയി ഏദൻ തോട്ടത്തിൽ ജീവൻ്റെ വൃക്ഷം കഴിക്കുന്നതും ഇറ്റ് ഈസ് എക്സാക്ട്ലി ദ സെയിം. ആർ യു സീയിങ് ഇറ്റ്? സോ അപ്പോൾ നിങ്ങളുടെ ജനസിസ് 1, 2, 3 തന്നെ യു ആർ ഗെറ്റിംഗ് ദ ബിഗ് പിക്ചർ ഓഫ് ദ ഹോൾ ബൈബിൾ. ദ ഹോൾ മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചാൽ, when man exercises his free will choice to eat from the tree of life, what happens is the life of God will come inside of him. Are you getting that? മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ ജീവനാൽ ജീവിക്കുവാനാണ്. നിത്യജീവൻ അകത്ത് വന്നിട്ട് ആ നിത്യജീവനാണ് അവനെ ഡിറക്റ്റ് ചെയ്യേണ്ടത്. Are you getting this? This is a correlative pointലാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച ആ സൃഷ്ടി മനസ്സിലാക്കുക, ആ പ്രിസ്ക്രിപ്ഷൻ നമ്മൾ മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? മനുഷ്യനെ സൃഷ്ടിച്ചത് നീ ഈ രണ്ട് വൃക്ഷം എന്ന് പറഞ്ഞാൽ അവന് കൊടുത്ത ചോയ്സാണ്. നീ ട്രീ ഓഫ് ലൈഫ് കഴിക്കുകയാണെങ്കിൽ ഗോഡ് ഡ്വെൽസ് ഇൻ മാൻ ആൻഡ് ഗോഡ് വിൽ ലീവ് ത്രൂ മാൻ. Are you getting that point? God, it's a free will choice of Adam. Adam, if he eat the tree of life, it means he is taking a decision, telling God, I want you to come inside of me and you live through me. Are you getting it? അപ്പോൾ ഇനിയും നമ്മൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, Adam went and eat the forbidden fruit. What happened? He's dead. And every person who is born from Adam is spiritually dead.
Are you getting it? So now the thing is, like, from Adam's fall to Jesus' resurrection, we are seeing a world which is full of fallen man. Okay, I'm going to explain that with a couple of presentations. I think this will help you. We'll go slowly. If you have any questions, let me know. Okay, now, these are the three parts of human system. We spoke before, the spirit, soul, and the body. Spirit, soul, and the body. That's why you have to listen to the past five messages. So, spirit, soul, and the body. When Adam partook the tree of the knowledge of good and evil, what happened is that he lost the connection with God. Now, വീണ് പോയ മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കാര്യം ചോദിച്ചാൽ, ഇനിയും വീണ് പോയ മനുഷ്യന് ദൈവമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നൗ ഹി ഹാസ് ടു ലീവ് ബൈ ദ ലോ. എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് മനുഷ്യന് ആ പാപത്താൽ ദൈവമായിട്ട് ഇനി ഒരു റിലേഷൻഷിപ്പ് ഇല്ല, മരിക്കപ്പെട്ടു പോയി. അതുകൊണ്ട് ഈ മരിച്ചുപോയ മനുഷ്യനെ ഇനിയും രക്ഷയുടെ അനുഭവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ന്യായപ്രമാണം ഇതിൻ്റെ അകത്ത് കടന്നാലേ പറ്റത്തുള്ളൂ. ഐ വാണ്ട് യു ടു ഗെറ്റ് ദിസ്. ഈ ദൈവം അപ്പോൾ ആദാം, ഓക്കെ നൗ സ്പിരിറ്റ് സോൾ ആൻഡ് ദ ബോഡി. ദ മിനിറ്റ് Adam ate the tree of the knowledge of good and evil, his spirit lost the connection with God, and now he get connected with the law. I mean, technically, if you look at it, the law is the standard of God. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ എക്സാമ്പിൾ ഓർത്തോണം. ദൈവത്തിൻ്റെ പ്ലാനിൽ ദൈവം അകത്ത് വന്നിട്ട് ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് ദൈവം തന്നെ മനുഷ്യനെ കൂടെ കീപ്പ് ചെയ്യാനായിരുന്നു. എന്നാൽ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ദൈവത്തെ വേണ്ട, ഞാൻ തന്നെ എൻ്റെ സ്വയം ഇതുകൊണ്ട് പ്രവർത്തിച്ചോളാം, സ്വയം ഇതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ദൈവം കൊടുത്തത്, ഓക്കെ നീ എൻ്റെ സ്റ്റാൻഡേർഡിൽ വരണമെങ്കിൽ ദീസ് ആർ ദ തിങ്സ് യു മസ്റ്റ് ഡു. അഴിയു കരിങ്ങൻ. സോ മനുഷ്യൻ്റെ ആദാം പാപം ചെയ്തപ്പോൾ തന്നെ എല്ലാ മനുഷ്യനും ആദാമിനകത്തോട്ട് ഈ ന്യായപ്രമാണം അന്നേരം തന്നെ വീണു. ഈ ന്യായപ്രമാണം കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ ന്യായപ്രമാണത്തിൽ ആശ്രയിച്ച് അവന് കൊടുത്ത ഇമേജും ലൈക്നെസ്സും കീപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതോറും അവൻ ഫെയിൽഡ് ആവും. ദൈവം വെച്ചിരിക്കുന്ന സ്റ്റാൻഡേർഡ് എന്താ ചോദിച്ചാൽ, യേശു ക്രിസ്തുവിനെ പോലെ ജീവിക്കാനാണ്. യേശുവാണ് ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ്. Are you getting that? Jesus is the standard of God for man to live. So if God is not, if you're not letting God to dwell in you, you have to maintain the standard of God by following the laws. See what I get? Are you getting it? So the, now the thing is like, so man fell down to the nayapramanathinathu veenu. Manasilavunnundo? Appo manasilavunnillo? Yeah. See, I wanted to go slowly, okay? So I want everybody to get this. So, appol Adam paapam cheythu devumayittulla bendham nashtapettappol thanne Adaminagathotte ee nyayapramanam vannu keri. Ini noikkanam Adaminte soul. Adaminte soul ennu parayunnathu ee mind will emotions. അപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ മനസ്സ് മൊത്തം ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവൽ. എന്ന് പറഞ്ഞാൽ ഇത് ഈ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവൽ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ഫോർബിഡൻ ഫോർ മാൻ. ഐ വാണ്ട് യു ടു ഗെറ്റ് ദിസ് പോയിന്റ്. ഈ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൽ മനുഷ്യൻ ജീവിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒറിജിനൽ പ്ലാനിൽ ഇറ്റ് ഈസ് ഫോർബിഡൻ ഫോർ മാൻ. നൗ ഇപ്പോൾ മനുഷ്യൻ വീണു, ദൈവവുമായിട്ട് ബന്ധമില്ല. ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത മനുഷ്യന് മനുഷ്യനകത്ത് അവൻ്റെ മണ്ഡലത്തിൽ, അവൻ്റെ ചിന്താ മണ്ഡലത്തിൽ മൊത്തം നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവൽ. അപ്പോൾ ഈ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിളിൽ മനുഷ്യനിങ്ങനെ ജീവിക്കുമോ? 4000 വർഷം ജീവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് യേശു വന്ന് കാൽവറി ക്രൂശിൽ മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്തു, മനുഷ്യൻ്റെ എന്നേക്കുമായിട്ടുള്ള പാപത്തിന് സാക്രിഫൈസ് ചെയ്തിട്ട്, എന്നിട്ട് ദൈവം
മനുഷ്യനെ വീണ്ടും ഒറിജിനൽ പ്ലാനിലോട്ട് കൊണ്ടുവരുന്നതാണ് പുതിയ നിയമം. Are you getting it? അപ്പോൾ പുതിയ നിയമത്തിൽ വന്നപ്പോൾ ഞാനിനി നെക്സ്റ്റ്, സോ ആർ യു ഗെറ്റ് ദിസ് പോയിന്റ്? ബിക്കോസ് മനുഷ്യനകത്ത് മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൾ. ഇന്ന് നമ്മൾ കാണുന്ന ലോകം എന്ന് പറയുന്നത് സയൻസ്, കോളേജ് ആൻഡ് എവ്രിതിങ് വട്ട് യു ആർ സീയിങ്, വി ആർ ട്രെയിൻഡ് അപ്പ്, എവ്രിതിങ് ഇസ് ഇൻ ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൾ. If you look at it, the college, the education, the technology, everything that we are seeing now is from this tree of the knowledge of good and evil, and that was forbidden from the beginning. Are you seeing it? So now ഇതിന്റെ വേര് പിടിച്ചിരിക്കുക, മനുഷ്യന്റെ സ്പിരിറ്റ് പിടിച്ച്, സോൾ പിടിച്ച്, ബോഡിക്കത് പിടിച്ചു. ഈ വൃക്ഷത്തിന്റെ വേര് അവനെ ഇവിടം തൊട്ട്, he become dead here first. The minute he eat the forbidden fruit, what happened? The spirit become dead to God, and now the death become passed on to his soul, and it become to body, and it comes to the whole human race. Are you seeing it? Agree with me? So he said the death started here in the spirit first, and then the knowledge of good and evil came in his soul, and now the death is spreading from spirit, soul, and to the body. Now man becomes a flesh, called Bible says man become a flesh, because now man is living by five senses. Five senses, whatever he see in the five senses, he collected in the mind, and he will take a decision based on his knowledge. He will take a decision. That's the man we are seeing now. That's the man, that's the world now, that's the fallen world. Are you seeing it? So this is full of the tree of the knowledge of good and evil. ഇനിയും യേശു വന്ന് 4000 വർഷത്തിന് ശേഷം യേശു കാൽവറി ക്രൂശിൽ മരിച്ച് മനുഷ്യവർഗത്തിന്റെ എല്ലാ റെപ്രസെന്റേറ്റീവ് ആയിട്ട് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഈ പാർട്ടാണ് ഓൾഡ് മാൻ, പഴയ മനുഷ്യൻ എന്ന് നമ്മൾ പറയത്തില്ലേ. പഴയ റോമൻസിലെല്ലാം പൗലോസ് പഴയ മനുഷ്യൻ എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പഴയ മനുഷ്യൻ പ്രമാണവുമായിട്ട് ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട പോലെ. ഐ വാണ്ട് ടു ഗെറ്റ് ദിസ് പോയിന്റ്. വീണുപോയ ആത്മാവും ഈ ന്യായ പ്രമാണവും തമ്മിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് പോലാണ്. ദാറ്റ്സ് കമ്മിങ് റോമൻ 7. ഓക്കെ, ദാറ്റ്സ് വൈ ഐ ആം ട്രൈയിങ് ടു ഗെറ്റ് ദേർ. സോ ഇനിയും യേശു ക്രിസ്തു മരിച്ചു, അടക്കം ചെയ്തു, ഉയർത്തെഴുന്നേറ്റ് മാനവജാതിയെ മൊത്തം ഇതിൽ നിന്ന് വിടുവിച്ചു. ഇത് മരിച്ചു. ഈ ആത്മാവെന്ന് പറയുന്ന ആത്മാവ്, നമ്മുടെ ആത്മാവ് യേശുവിനോട് കൂടെ മരിച്ചു, യേശുവിനോടുകൂടെ അടക്കം ചെയ്തു, ഇനി ഉയർത്തെഴുന്നേറ്റത് ദിസ് ബിക്കം ന്യൂ. ദിസ് പോയിന്റ് ഐ വാണ്ട് ഗെറ്റ്, ദിസ് ബിക്കം ന്യൂ, ദെയർഫോർ ഇറ്റ് ഈസ് നോ റിലേഷൻഷിപ്പ് വിത്ത് ദിസ് എനിമോർ. Are you getting it? അപ്പോൾ ഈ ഇത് ഇനി അടുത്ത പ്രസന്റേഷൻ വരുമ്പോൾ ശരിയാം. ഇഫ് ദിസ് പ്രസന്റേഷൻ ഇസ് ക്ലിയർ, ഓക്കെ. സോ ദിസ് ഇസ് ഫോർബിഡൻ ഫ്രം ദ ഡേ വൺ. ദിസ് ഇസ് ഫോർബിഡൻ ഫോർ മാൻ. ദിസ് ഇസ് നോട്ട് ദ വേ മാൻ ഷുഡ് ലീവ്. ദാറ്റ് ഇസ് നോട്ട് ഗാഡ്സ് പ്ലാൻ. ഗാഡ്സ് പ്ലാൻ ഇസ് മാൻ ഷുഡ് ഹാവ് ജീസസ് ഇൻ ഹിം, ആൻഡ് ദിസ് ഇസ് ഫുൾ ഓഫ് ജീസസ്. Are you getting it? Okay, now the next. Okay, now. ഇനി നോക്കണം, ഒരുവൻ രക്ഷയുടെ അനുഭവത്തിൽ വന്നു, അവൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്ന കാര്യമായത്. നാവ് ഇവിടെ ലോ ആയിരുന്നു നേരത്തെ. ആ ലോയ്ക്ക് പകരം ഇനി യേശുവുമായിട്ട് ഭാര്യ ഭർത്തൃബന്ധമായി. ഹീ ഈസ് അവർ ഗ്രൂം ആൻഡ് വി ആർ ദ ബ്രൈഡ്. ആർ യു സീയിങ് ദാറ്റ്? ഹസ്ബൻഡ്, ഹീ ഈസ് അവർ ഹസ്ബൻഡ് ആൻഡ് വി ആർ ഹിസ് വൈഫ്. സോ നാവ് ഈസ് ഇതിനകത്ത് യേശു എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളത് മാറി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഐ ഡോണ്ട് വാണ്ട് ടു കണ്ടിന്യൂ ഇറ്റ് വിതൗട്ട് എനി ഓഫ് യു നോട്ട് നോയിങ് ഇറ്റ്. അപ്പോൾ ഈ പാർട്ട്, ദിസ് പാർട്ട് ഈസ് ഡെഡ്, ബറീഡ് ആൻഡ് റിസറക്റ്റഡ് ആൻഡ് ദിസ് ഈസ് ന്യൂ. ഈ പാർട്ടിന് ന്യായ പ്രമാണവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. There is no relationship because it's it's dead, buried and it's new man, and the new man is married to Christ. Are you following? Because okay, again I go back.
വീണ്ടും ജനിക്കാത്ത മനുഷ്യൻ, രക്ഷയുടെ അനുഭവത്തിൽ വരാത്ത മനുഷ്യൻ, അവൻ ആദാമ്യ പാപത്താൽ അവനകത്തിരിക്കുന്ന സ്പിരിറ്റ് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. അവൻ ന്യായപ്രമാണവുമായിട്ട് ബന്ധപ്പെട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ ഇരിക്കുകയാണ്. എന്നാൽ വീണ്ടും ജനിച്ച ദൈവവൈതൽ അവൻ്റെ ഈ പാർട്ട് യേശുവിനോടുകൂടെ മരിച്ചു, യേശുവിനോടുകൂടെ അടക്കം ചെയ്തു. ഇനി ഉയർത്തെഴുന്നേറ്റത് ന്യൂ മാൻ ആയിട്ടാണ്. ആ ന്യൂ മാന് ബന്ധം ഇവനുമായിട്ട് ബന്ധമില്ല, യോഗത്തിന് ബന്ധമില്ല. അവൻ അടക്കപ്പെട്ടു. ഇനി ഇത് ചിന്തിച്ചോണം. ഇത് ഇവിടാണ് നമ്മൾ ഏറ്റവും കാതലായിട്ടുള്ള പോയിന്റ് പറഞ്ഞത്. ഓക്കെ. സോ ദിസ് പാർട്ട് യു അണ്ടർസ്റ്റാൻഡ്. ആ വീണ്ടും ജനിക്കുന്നതിന് മുമ്പേ ഇതാണ് മനുഷ്യന്റെ അനുഭവം. He was in a relationship with the law, husband and wife relationship with the law. Now, once we are born again, that this part is totally new, resurrected. Totally new, and this has no connection with the law. And the husband is Christ now. So now the problem is like, ennal ee soulinagathu noykade, സോളിനകത്ത് ഇപ്പോഴും ആ ട്രീ ഓഫ് ലൈഫ് കിടപ്പുണ്ട്, ട്രീ ഓഫ് ദ നോളജ് കിടപ്പുണ്ട്. യേശു അകത്ത് വന്നെന്നുള്ളതേ ഉള്ളൂ, പക്ഷെ അവൻ്റെ മൈൻഡിനകത്ത് മൊത്തതിന്മകളെ കുറിച്ചുള്ള വിഷയത്തിൻ്റെ അറിവില്ല നടക്കുന്നത്. അവനെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇതിലാണ്, സൈറ്റിലാണ്. അഞ്ച് മണ്ഡലത്തിൽ എന്ത് കണ്ടു, എന്ത് കേട്ടു, എന്ത് രുചിച്ചു, അവൻ ആ ഫൈവ് സെൻസിൽ അവൻ ജീവിക്കുന്നത്. ഇന്നത്തെ ലോകം, വട്ട് ദ വേൾഡ് ദാറ്റ് വി ആർ സീയിങ് നൗ, ദാറ്റ് ഈസ് ദ വേൾഡ്. അതുകൊണ്ട് പറഞ്ഞ അന്ധകാരത്തിലെ ലോകം എന്ന് പറയുന്നത് അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഇത് ഇവിടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നൗ ഓക്കെ, യു ബോൺ അഗെയിൻ. ബോൺ അഗെയിൻ ആയപ്പോൾ This becomes brand new and has no connection with the law, and your new husband is Jesus. You're totally perfect just like him. Adaminde adamil ninna eevine engane eduthathu pole thanne eve nu parana part idaanengil idaan adam nu parana part. Are you seeing it? Are you getting it? Parayan yesuvinde yesuvil undayirunna. If you look at it, Eve ആണ് നമ്മൾ. How I can explain it? Are you getting it? Everybody getting it? Because ആദാം നിദ്രയിലായപ്പോൾ ദൈവം ഒരു സർജറി നടത്തിയിട്ടാണ് ഈവനെ അതിനകത്തുനിന്ന് എടുത്ത് മാറ്റി. എന്നിട്ട് അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഈവ് ആൻഡ് ആഡം ബിക്കം ടു. ഇതുപോലെ തന്നെയാണ് യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച് മൂന്ന് ദിവസം അടക്കപ്പെട്ട ആ സമയത്താണ് ഈ ചർച്ച് ഇസ് ലൈക് ക്രിയേറ്റഡ്. The female part. Namal, if you look at the Genesis nath nokkuvaanengil aadamine srishtichittu ayinathu parna he become male and female. You guys know that aadamine srishtichittu aa Genesis 3 kathu 2 nath parannunde he was male and female because in him was the female. Are you seeing it? Appa Adam janichappole Adamin agathe in him was the female. After some time God separated the female out and the male out. The same way you look at the shadow type and the shadow. ഈ ആദാം എന്ന് പറയുന്നതും ഫസ്റ്റ് ആഡം എന്ന് പറയുന്നതും യേശു എന്ന് പറഞ്ഞ ലാസ്റ്റ് ആഡം. അപ്പൊ ഇത് രണ്ടും ടൈപ്പ് ആൻഡ് ഷാഡോ ആയിട്ട് ഒരുപോലെ വരും. ഈ ബൈബിളിൽ ചുരുൾ അഴിയുന്ന പോലെ അഴിയണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കണ്ടാലേ നമുക്കിത് അഴിഞ്ഞു വരത്തുള്ളൂ. അഴിയു സീങ്ങിൽ അപ്പം ആദാമിൻ ഇതൊക്കെ ദൈവസന്നിധിയിൽ കാണിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ വലിയൊരു ട്രൂത്ത്, സഭയെക്കുറിച്ചൊരു വലിയ ട്രൂത്ത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ആദാമിൽ നിന്ന് ഔവ്വായ എടുക്കുന്നതൊക്കെ ബൈബിളിനകത്ത് വിവരിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് സഭ നമ്മളെക്കുറിച്ചുള്ള വലിയൊരു മർമ്മം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് ഇതാ ഒരു വലിയ മർമ്മം. സ്ത്രീയെക്കുറിച്ചും ഒത്തിരി ഉണ്ട്. അത് ദൈവത്തിന്റെ പ്ലാനിലുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ യേശുവിൽ അപ്പൊ വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ഈ പാർട്ട് ഇസ് ബ്രാൻഡ് ന്യൂ, ഇസ് റിസറക്റ്റഡ് ജസ്റ്റ് ലൈക് ജീസസ് മാരീഡ്. ആദാം ഒവ്വായും ഹസ്ബൻഡും വൈഫും ആയിരിക്കുന്ന പോലെ തന്നെ ഇറ്റ്സ് ലൈക്ക് വൈഫ് ആൻഡ് ഹസ്ബൻഡ് റിലേഷൻഷിപ്പ് ആണ്. ഇനിയും ഈ ഒരു വ്യക്തി
പഴയ മനുഷ്യനുമായിട്ട് അല്ലെങ്കിൽ ന്യായപ്രമാണവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുവാണെങ്കിൽ വാട്ട് ഇസ് ദാറ്റ് മീൻ? You become born again. And once you're born again, you're still having relationship with the old husband, which is the law. What do you call? Adultery. Are you getting this point? I want you to get it. ഇനിയും വീണ്ടും ജനിച്ച ഒരു വ്യക്തി, ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും വീണ്ടും ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഇനിയും പഴയ ഹസ്ബൻഡിൻ്റെ പുറകെ ഇനിയും അത് പഴയ ഹസ്ബൻഡ് പറയുന്ന അനുസരിച്ച് ജീവിക്കുവാണെങ്കിൽ യു ആർ ഇൻ സ്പിരിച്വൽ അഡൾട്ടറി. ഇതാ പൗലോസ് റോമൻ 7 പറഞ്ഞത്. ആം ഗോയിങ് ടു ഗെറ്റ് ഇൻ റോമൻ 7. സോ യു വിൽ ഗെറ്റ്. ഇതാണ് പറഞ്ഞത്, ഇന്ന് വീണ്ടും ജനിച്ച ഒരു ദൈവവൈദ്യൻ എന്ന് പറയുന്നത് അവൻ ക്രിസ്തുവിൽ വളരുകയാണ് ചെയ്യേണ്ടത്. അവൻ്റെ സോളിനകത്ത് ട്രീ ഓഫ് നോളജ് ഇപ്പോഴും കിടപ്പുണ്ട്. അതിൻ്റെ റൂട്ട് ഇങ്ങനെ കിടക്കുക, അതിൻ്റെ റൂട്ട് കിടക്കുക, അതിൻ്റെ റൂട്ട് കിടക്കുക. ആ സമയത്താണ് അവൻ യേശുവിൽ വിശ്വസിച്ചു, യേശു അകത്ത് വന്നു. യേശു അകത്ത് വന്ന ഒരു വ്യക്തിക്ക് ഇനിയും എന്തോ ചെയ്യേണ്ടെന്ന് ചോദിച്ചാൽ ഇവൻ വളരണം, ഇത് കുറയണം. Are you getting it? ഇത് ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇത് ഈ ട്രീ ഓഫ് ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൾ എന്ന് പറഞ്ഞാൽ സെൽഫ് സെൻറ്റേർഡ്. ഇറ്റ്സ് ഓൾ അബൌട്ട് മീ, ഇറ്റ്സ് ഓൾ അബൌട്ട് മീ ആൻഡ് മൈ സെൽഫ് ആൻഡ് വാട്ട് ഐ ഗെറ്റ്, വട്ട് ഡു ഐ ഗെറ്റ്. ഞാനിപ്പോൾ പ്രാർത്ഥന ചെയ്താലും ഞാൻ എന്തോ ചെയ്താലും വട്ട് കെൻ ഐ ഗെറ്റ് ഇറ്റ് ഫ്രം ഇറ്റ്. അതിൻ്റെ ഈ ട്രീ ഓഫ് ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിളിൻ്റെ ഫൈനൽ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ യു ആർ സെൽഫ് സെൻറ്റേർഡ്. So, you are self-centered because of your soul is full of the knowledge of good and evil. Are you getting the point? But iniyum yeshu vannu kayumbol endo choichale you become God-centered. Nan I always wonder like Yohannan oru karyam parannu nano njan avano valaranam nano korayano adu bhayangara oru kaadalayittulla spiritual truth aanu. John is revealing it. Avano valaranam nano korayanam. ഇന്ന് നമ്മൾ കാണുന്ന ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്, ഇന്നത്തെ നമ്മൾ സഭ കാണുന്നത് ഇതിനകത്ത് രണ്ടിനകത്ത് നിന്നുകൊണ്ടുള്ള പളിയാ. സ്പിരിച്വൽ അഡൾട്ടറി. ഐ ഡോ ഹാവ് അനദർ വേർഡ്, ദാറ്റ് ഈസ് ദ ക്ലിയർ വേർഡ്. ബിക്കോസ് യു ആർ സെയിങ് ദാറ്റ് യു നീഡ് ദ ലോ. വൺസ് യു ബോൺ അഗെയിൻ യു മാരി ടു ജീസസ്. വൺസ് യു ബോൺ അഗെയിൻ ആൻഡ് മാരി ടു ജീസസ് യു ഡോണ്ട് നീഡ് ദ ഓൾഡ് ലോ എനി മോർ. ആമേൻ. Are you getting the point? if you say that you need the law to lead a life, that means you don't even know, you don't even have a functional relationship with Jesus. Are you getting it? So veendum janicha oru vyaktiyude ee ettom valiya struggle allengil avan evida grow cheyanam chodichale avante soulila valarcha nadakkanathu. ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദിസ് ഇസ് ഡൺ, ദാറ്റ് ഇസ് ഫിനിഷ്ഡ് വർക്ക്, ദാറ്റ് ഇസ് വി കോൾ ഫിനിഷ്ഡ് വർക്ക്. ഐ വോണ്ട് ടു ഗെറ്റ് ദിസ് പോയിന്റ്. ഈ പോർട്ടിൽ ഇറ്റ് ഇസ് ദ വർക്ക് ഹാസ് ബീൻ ഡൺ. യു കാൻ ഡു എനിത്തിങ് ഓൺ ഇറ്റ്, യു കാൻ ഡു നത്തിങ് ഓൺ ഇറ്റ് ബിക്കോസ് ജീസസ് ഡിഡ് എവരിത്തിങ്. ഇന്ന് ലോകത്തിലായിരിക്കുന്ന വിശ്വാസിയുടെ ഗ്രോത്ത്, ദ ചേഞ്ചസ്, ട്രാൻസ്ഫോർമേഷൻ ഹാസ് ടു ഹാപ്പൻ ഇൻ ദ സോൾ, ദ മൈൻഡ്, വിൽ ആൻഡ് ദ ഇമോഷൻ. ദ ഫസ്റ്റ് തിങ് ഈസ് ദാറ്റ് ഫസ്റ്റ് തിങ് ഒരു വ്യക്തി ബോൺ അഗെയിൻ ആയിക്കഴിഞ്ഞാൽ, അവനൊരു സഭയിൽ വന്നു കഴിഞ്ഞാൽ അവനോട് പറയേണ്ടത് ദ ഓൾഡ് മാൻ ഇസ് ഡെഡ്. നീ ഇനി ന്യായപ്രമാണ പ്രകാരമല്ല, യേശുവാണ് ഇനി നിനക്കകത്തുള്ളത്, യേശുവാണ് നിന്റെ കർത്താവ്. യേശുവിന് കർത്തൃത്വം കൊടുത്തു കഴിഞ്ഞാൽ നീ ഇനി പാപത്തിന് അധീനനായിട്ട് ജീവിക്കത്തില്ല. ഇവിടെ വരുന്ന ട്രാൻസ്ഫോർമേഷൻ അനുസരിച്ച്, ഇവിടെ ഞാനിപ്പോൾ അടുത്ത സ്ലൈഡ് കാണുമ്പോൾ മനസ്സിലാക്കണം, ഇവിടെ ഈ ഒരു ഏരിയയിൽ ഇതിൻ്റെ റൂട്ട് പറിച്ച് കളഞ്ഞ് ഓരോ ദിവസവും വെളിപ്പാട്, ഈ ദൈവ ഈ ഫിനിഷ്ഡ് വർക്കിൻ്റെ വെളിപ്പാട് കിട്ടുന്നോറും എന്തോ സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഈ ട്രീ ഓഫ് ദ നോളജ് ഗുഡ് ആൻഡ് ഈവിളിൻ്റെ റൂട്ട് മൊത്തം നമ്മൾ പറിച്ച് കളയുക. നോ, ഐ ഡോ വോണ്ട് ഇറ്റ്. ഗെറ്റ് ഇറ്റ് ഔട്ട്. അങ്ങനെ നടക്കുന്നുണ്ടോ ഇന്ന് ഫിനിഷ്ഡ് വർക്ക് ഞാൻ പ്രീച്ച് ചെയ്യുന്നേ? അങ്ങനെ ഓരോ വെളിപ്പാടും നിറഞ്ഞ വേറൊരാടെ പ്രസംഗം കേട്ടപ്പോൾ നമുക്ക് തന്നെ വെളിപ്പാട് നമുക്ക് കിട്ടാൻ തുടങ്ങുമ്പോൾ ഈ ഓരോ റൂട്ട് പറിച്ചല്ലയോ അഴികരിക്കൻ. സോ നൗ നെക്സ്റ്റ് നോക്കിക്കോണേ. ഓക്കെ,
ഇതാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ പ്ലാൻ. ഒരു സ്പിരിച്വൽ മാനെ കുറിച്ച് ദൈവം പറയുന്നത് ഹിസ് സോൾ ഹാസ് ടു ബി ഫുൾ ഓഫ് ജീസസ്. There is no knowledge of good and evil in that. ഇനിയും ഞാൻ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവനാണ് ദൈവത്തിൻ്റെ മക്കൾ. Are you seeing it? A full reflection of Jesus. അന്നേരത്തേക്കാണ് യേശുവിൻ്റെ ലൈഫ് ഇവിടുന്ന് ഇങ്ങോട്ട് വ്യാപരിക്കാൻ തുടങ്ങുന്നത്. Are you getting it? യേശുവിൻ്റെ ഇനി നമ്മൾ നേരത്തെ ഇത് പറഞ്ഞാൽ പൗലോസിൻ്റെ ലേഖനങ്ങളിനകത്ത് പറയുന്ന ഈ കോൺഫ്ലിക്റ്റ് എല്ലാം പറഞ്ഞ ജഡം, ആത്മാവ്, ജഡം, ലൈഫ്, ഡെത്ത്, വർക്ക്, ഫെയ്ത്ത്, ഇതെല്ലാം ഇത് തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ്. ഇസ് ഇറ്റ് ക്ലിയർ? സോ ഇന്ന് നമ്മളായിരിക്കുന്നത്, ഇന്ന് നമ്മൾ ഒരു ഫെലോഷിപ്പ് അല്ലെങ്കിൽ ദൈവവചനം എന്ന് പറയുക, ഒരു ദൈവവചനം ടീച്ച് ചെയ്യുക അല്ലെ, ദൈവവചന ഒരു പ്രസംഗം കേൾക്കുക എന്ന് പറഞ്ഞാൽ പ്രാസംഗികൻ്റെ ലക്ഷ്യം, ശരിയായിട്ട് ദൈവവചനം മനസ്സിലാക്കിയ ഒരു പ്രാസംഗികൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ അവനിൽ നിന്നുള്ള ഈ ട്രീ ഓഫ് ദ നോളജ് കൂടെ പറിച്ചു കളയുക എന്നുള്ള. യേശു അങ്ങോട്ട് വളരുക, ഞാനോ കുറയണം എന്ന് പറഞ്ഞാൽ ഈ ട്രീ ഓഫ് ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിളിൻ്റെ ദ ഫസ്റ്റ് തിങ് എന്ന് വെച്ചാൽ സെൽഫ്. ഞാൻ ആരാ. ഇത് തിന്നു കഴിഞ്ഞപ്പോൾ അടുത്ത നിമിഷത്തിൽ എന്തോ ആദാമിന് സംഭവിച്ചത്. ഹി അണ്ടർസ്റ്റുഡ് ഹിസ് നേക്കഡ്. ഹി ബിക്കം സെൽഫ് സെൻറ്റേഡ്. ഹി സ്റ്റാർട്ട് ലുക്കിംഗ് അറ്റ് ഹിംസെൽഫ്. അൻടിൽ ദാറ്റ് ടൈം ഹി വാസ് നേക്കഡ്, ബട്ട് ദ മിനിറ്റ് ഹി ടുക്ക് ദാറ്റ് ട്രീ ഓഫ് ദ നോളജ് ഓഫ് ഗുഡ് ഹി ബിക്കം സെൽഫ് സെൻറ്റേഡ്. ഇന്ന് മനുഷ്യരെല്ലാം സെൽഫ് സെൻറ്റേഡാ. Are you seeing it? ഇന്ന് നമ്മൾ വീണ്ടും ജനിച്ച ദൈവവൈതൽ എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന നോ മോർ സെൽഫ് സെൻറ്റേഡ്. യു ഹാവ് ടു ബി ബോഡി സെൻറ്റേഡ്, ക്രൈസ്റ്റ് സെൻറ്റേഡ്. ഇതാണ് യഥാർത്ഥ സ്പിരിച്വൽ മാൻ എന്ന് പറയുന്നത്. യു ഡൂയിങ് ലോട്ട് ഓഫ് തിങ്സ് ആൻഡ് യു തിങ്കിങ് ദാറ്റ് യു ആർ സ്പിരിച്വൽ. നോ, ദ സ്പിരിച്വൽ മാൻ മീൻസ് ദ ഐ ഹാസ് ബീൻ ക്രൂസിഫൈഡ്. ദ മീ, മൈ സെൽഫ്, ദാറ്റ് ഹാസ് ടു ബി ക്രൂസിഫൈഡ് ഓൺ ദ ക്രോസ് ആൻഡ് ഹിം should grow, take over, control. He take over your soul and he already took over your spirit. He take over your soul and then the body. Then you will be walking like Jesus. Are you seeing it? ഇന്ന് നമ്മൾ ഇന്ന് അതിനി പോയി. See, the way I wanted to teach Bible is that it's just like I was thinking about it, like we can give fish to the people so that people can come to you and get the fish every day. But if you teach them how to fish, they won't have to come back to you. The way I want to teach is like, once you understand how to rightly divide the word of God, you don't have to come back to me. You are going to open the Bible and you're going to see the two way. ഈ രണ്ട് വഴി, രണ്ട് അവിടം തൊട്ട് രണ്ട് വഴിയാണ് കാണാൻ പോകുന്നത്. Are you seeing it? നീ നെക്സ്റ്റ് ജനറേഷനിൽ ആദാമും ആദാമിൻ്റെ അടുത്ത ജനറേഷനിൽ ആദാമിൻ്റെ മക്കളെ വരുന്നതായിരുന്നു, ഓർക്കുന്നു. ഏബലും കെയിനും അവിടെ വന്നപ്പോഴേ രണ്ട് വഴിയായി കഴിഞ്ഞു. ആദാമിൻ്റെ അടുത്ത ജനറേഷനിൽ വന്നപ്പോൾ തന്നെ ഏബലും കെയിനും. നൗ യു സീ ദാറ്റ് ഏബൽ സാക്രിഫൈസ്ഡ് sacrifice is lamb, but what was Cain did? Sacrificed his effort. Is അവൻ സാക്രിഫൈസ് ചെയ്തത്, ദൈവത്തിന് മുമ്പിൽ സാക്രിഫൈസ് ചെയ്തത് അവൻ്റെ അത്. അതിൻ്റെ മർമ്മം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ പുതിയ നിയമത്തിലെ ഈ ഫിനിഷ്ഡ് വർക്ക് അറിയത്തില്ല, അത് പിടികിട്ടത്തില്ല. ഞാൻ പറയാം എന്താണ്. അപ്പോൾ ദൈവം ത്തിന് മുമ്പിൽ രണ്ട് പേരും സാക്രിഫൈസ് കൊണ്ടുവന്നു. ആ ഏബിൾ കൊണ്ടുവന്നത് സാക്രിഫൈസ് ദ ഷെഡ് ദ ബ്ലഡ്. ദാറ്റ് ഈസ് ഹിസ് ഫെയ്ത്ത് ഓൺ ദ കമ്മിങ് സാക്രിഫൈസ് ഓഫ് ജീസസ്. ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് എ ലാംബ് ആൻഡ് സാക്രിഫൈസിങ്. വെൻ ഏബിൾ was sacrificing, he know that he need a sacrifice, a future sacrifice, which is the sacrifice of Jesus. He was sacrificing his lamb as a faith action towards the future sacrifice. That is beyond our knowledge. Abel
ബെസ്റ്റ് അതിൻ്റെ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് യാഗമായിട്ട് സമർപ്പിച്ചു എന്നാണ് ഏബൽ ഓക്കെ കെയിൻ കൊണ്ടുവന്നത് there was no blood shedding This is the cardinal point. I know I heard several messages which is unless the blood is shed, there is no remission of sin. അതുകൊണ്ടാണ് ദൈവം അവനോട് പറഞ്ഞത് പാപം നിന്റെ വാതിൽക്ക് കടക്കുന്നു because the blood has not been shed. Yeah. Are you getting the point? അത് തന്നെയല്ല. ആദ്യം സിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പോയി ഒളിച്ചു കഴിഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ്ലി ദൈവം വന്നിട്ട് ഒരു മൃഗത്തെ കൊന്നു. Yes, yes, yes. I'll explain that. ഓക്കെ ഈ അപ്പം നമ്മൾ ഒരു ഓക്കെ ലെറ്റ്സ് ഗെറ്റ് ദേർ ഇപ്പം ആദാം പാപം ചെയ്തു കഴിഞ്ഞിട്ട് ഉടനെ അവർ നഗ്നരാണെന്ന് കണ്ടു അത്തിയില എടുത്ത് നിറച്ചു കവർ ചെയ്തു അതിനുശേഷം ദൈവം ഇമ്മീഡിയറ്റ്ലി വന്നിട്ട് എന്തോ ചെയ്തത് ഹി ഹിംസെൽഫ് കിൽ ദ ലാംബ് ആൻഡ് ടേക്ക് ദ ട്യൂണിക് and covered Adam's nakedness. Yeah. Adam knew, oh my God, I need a future sacrifice. From that time onwards, Adam knew, and I believe Adam has passed on that knowledge to his next generation, yeah. And Cain knew what should be done. Yes. But Cain rejected it. No, I am going to do offering based on my effort. Yes. എൻ്റെ കാച്ചിലും എൻ്റെ കഴങ്ങും ഇത് ദൈവത്തിന് എന്തുകൊണ്ട് പ്രസാദിക്കാൻ പറ്റത്തില്ല നോ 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 യു ഗാഡ് വിൽ പ്ലീസ് യു ഓൺലി ബേസ്ഡ് ഓൺ ഹിസ് കണ്ടീഷൻ നോട്ട് ബേസ്ഡ് ഓൺ യുവർ കണ്ടീഷൻ ആർ യു ഗെറ്റിംഗ് ഇറ്റ് അത് തന്നെ ഒരു വലിയൊരു മെസ്സേജാണ് എനി ക്വസ്റ്റ്യൻ സോ അപ്പോഴത്തെ മനസ്സിലായല്ലോ സോ ദ ഏബൽ ആൻഡ് കെയിൻ ഓൾറെഡി യു ആർ സീയിങ് ദി ട്രീ ഓഫ് ദ നോളജ് ആൻഡ് ദ ട്രീ ഓഫ് ലൈഫ് Abel believed and now you see the enmity between right from there you see the enmity when he put the sacrifice when Abel put his trust on the sacrifice Cain didn't like it and immediately he killed him that is happening now those who believe in the perfect work of Jesus on the cross the other people who are trusting in their own work they cannot stand ന്യായപ്രമാണവാദികൾക്ക് ന്യായപ്രമാണം പ്രസംഗിക്കുന്നവർക്ക് യേശുവിൻ്റെ ആ പെർഫെക്റ്റ് സാക്രിഫൈസിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല ദേ കനോട്ട് സ്റ്റാൻഡ് ദാറ്റ്സ് വൈ ദ ഹോൾ ഫൈറ്റിംഗ് ബിറ്റ്വീൻ ഗ്രേസ് ദി ഗ്രേസ് ആൻഡ് ഫെയ്ത്ത് ആൻഡ് ഗ്രേസ് ആൻഡ് ലോ ദാറ്റ് ഈസ് ഫ്രം ദെയർ അൺലെസ് യു റൈറ്റ്ലി ഡിവൈഡഡ് ഫ്രം ദ ഗാർഡൻ ഓഫ് ഈഡൻ യു ഡോണ്ട് നോ വാട്ട് ഈസ് ഗോയിങ് ഓൺ ആർ യു സീയിങ് ഇറ്റ് The persecution got there. Second generation itanne the persecution started on those who believed on the sacrifice. And Cain said, "Oh no, I did my work. This is hard labor. God has to please it." No. That's why you have to understand the only thing that God pleases is his son's sacrifice on the cross. But your belief on the sacrifice of Jesus, that is the only thing that is pleasing God. And then when you believe on the sacrifice, what's going to happen is that you will have the fruits of your faith. അങ്ങനെയാണ് നല്ല ഫലങ്ങൾ നമ്മളിൽ വരുന്നത് starting with belief. Not working and finally you become something. No. You believe who you are in Christ and then you will have the manifestation of the character of Christ in you. ദൈവത്തിന്റെ ഹിതകരമായ പ്രവൃത്തി എന്ന് പറയുന്നത് അയച്ച യേശുവിൽ വിശ്വസിക്കുക യേശുവിനെ എന്നിൽ കൂടെ ജീവിക്കാൻ അനുവദിക്കുക ആർ യു സീയിങ് ഇറ്റ് ഇന്നൊരു ആത്മീകൻ എന്ന് പറഞ്ഞൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓൺ ജീസസ് ഹി ഹാസ് നോ ക്രെഡിറ്റ് ഓൺ ഹിംസെൽഫ് അവന് എന്നല്ല ഇതായിരിക്കും അവന്റെ ഞാൻ പറയാം അത് It's like avante samsarathil ninna oru vyaktiyude samsarathil ninna ariyam which way he is on this side or he's on this side by listen to his voice listen to the words because once those who are totally spiritual I mean those who understand that I am no longer living by the law I'm living by the life of Christ angar ullavare yesuvinte karyam allade they will talk only about Jesus Are you getting my point? I have nothing else to talk about myself. I cannot talk about my fasting. I cannot talk about my giving because I have something greater. He is living inside of me. I can only talk about Jesus.
Are you getting it? So nammale idu eppozhum aa eden thottathil endo sambhavichathu devathinte planil manushyanu orikkalum knowledge of good and evil il poyittu devumayittulla relationship vittu nikkina anubhavam alle devathinte planil ennum yeshuvinte life allengil tree of life inathunna aa life il kooda jeevikkunnaraanu those who are led by the spirit they are the sons of God. Are you getting the point? Ellarkum manasilayo? Any questions on this one? Because idinagathu kude iniyum ningal Romans, Galatians, Ephesians, everything what you're going to see two lines. Paul is like warning, no, don't get there. This is the life. ഇന്ന് ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ആദാം ഇന്ന് സുവിശേഷമല്ലെന്ന് പറയുന്നത് എന്തുവാ? ഈ ട്രീയുടെ രണ്ടിൻ്റെ നടുക്ക് നിന്ന് ഒരു വ്യക്തി പറയാം, അങ്ങോട്ട് പോയേക്കല്ല ഇങ്ങോട്ട് പോവാ, അവിടുന്ന് നീ കഴിക്കാൻ പോവല്ലോ. നോ, ഡോണ്ട് ഗോ ടു ദേർ. ദിസ് ഈസ് ജീസസ് ലൈഫ്, ദി അദർ ഈസ് ഡെത്ത്. അതാ സുവിശേഷമല്ല. Pointing a person to Christ and his finished work, that is the gospel work. The other thing is leading people to death. Are you sure word oru manushinte paaviya paavam kondu nammal ellam paaviyai oru manushinte jeevan kondu nammal ellam neediyirikkum ellaru. Oh, idu I'm telling you once you get this big point you will see that two things coming out and adinagathudana namakku ella deception athu nu veli varu. ഒരു വ്യക്തി പ്രസംഗിക്കാൻ തുടങ്ങുമ്പോഴേ നമുക്കറിയാം ഏത് വേയിലോട്ടാവും പോകുന്നതെന്ന്. I'm not trying to take that as a judgment, but I've seen like 10 sentences. I can see that where he's going. He is leading you to tree of the knowledge of good and evil. Get away from those things because that will lead you to death. That will lead you to death. ദൈവവചനത്തിനകത്ത് ആദ്യം മുതൽ അവസാനം വരെ ഈ രണ്ട് ശാഖകളാണ് കാണുന്നത്. ഈ രണ്ട് ശാഖകൾ, യു സീ ദാറ്റ് എവ്രിവെയർ. ഇസ്മായേൽ, ഐസക്, ഏബൽ, കെയിൻ, ഇതോ രണ്ട് ശാഖകളായി കാണിക്കുന്നത്. ഓൾഡ് മാൻ, ന്യൂ മാൻ. And the Bible says the day that Isaac weaning, Ismail started persecuting. Yes. അത് പറഞ്ഞ മനസ്സിലായോ എന്താ വെച്ചാൽ, ഈ പറയുന്ന എന്താ ചോദിച്ചാൽ, ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താ ചോദിച്ചാല് എക്സാക്ട്ലി ഇതാണ്. നമ്മുടെ മനസ്സിനകത്ത് രണ്ട് കാര്യം കിടക്കുക. രക്ഷിക്കപ്പെട്ടു, യേശുവുമായിട്ട് നമ്മൾ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിനുശേഷവും നമ്മുടെ സോളിനകത്ത് അവിടെ മനസ്സിനകത്ത് രൂപാന്തരം വന്നില്ല. Somebody has to teach you. You don't have any relationship with the law എന്നുള്ളത് ടീച്ച് ചെയ്ത് വെളിപ്പാട് വരുമ്പോൾ ഇത് മൊത്തം അങ്ങ് മാറണം. ഈ ട്രീ മൊത്തം പറിച്ചു മാറണം. I'll tell you why I'm saying about the tree. Because Mark 11 nathu clear at yesu varunnundu rendu kaari yesu varunnundu. Okay, I'll just, you can go study it. Two things Jesus talked about: a tree and a mountain. To pluck out, valichu ennarnal varunnundu, if you speak to the sycamore tree you should be uprooted. If fig tree endukonda yesu shabiche nu ariyo? I want to get there, you go. യേശു പറഞ്ഞത് ശപിച്ചിട്ട് പറഞ്ഞത് ഇനി ഒരുത്തൻ പോലും അതൊന്നും കഴിക്കരുതെന്ന്. യു ഗോ റീഡ് ഇറ്റ്. ഐ തിങ്ക് ലൂക്കിനകത്ത് ലൂക്ക് 14, ഐ തിങ്ക് ലൂക്ക് 16 അങ്ങനെ തോന്നുന്നു. ഇറ്റ്സ് ഓൾ റിലേറ്റഡ് ടു ദിസ് ദ ലോ. ആർ യു ഗെറ്റിംഗ് ഇറ്റ്? സോ ഇന്ന് നമുക്കകത്തുള്ള ഡബിൾ മൈൻഡഡ്നെസ് എന്ന് പറയുന്നത്, വാട്ട് ഈസ് ഡബിൾ മൈൻഡഡ്നെസ്? ഡബിൾ മൈൻഡഡ് ഇസ് ലൈക്ക് യു ആർ ഇൻ ബിറ്റ്വീൻ ദീസ് ടു. ഇരുമനസ്സുള്ളവനെ ദൈവത്തിന്, ഗോഡ് ഹേറ്റ്സ് ഡബിൾ മൈൻഡഡ്. വാട്ട് ഈസ് ഡബിൾ മൈൻഡഡ്നെസ്? ഇറ്റ്സ് നോട്ട് ഓ ഇന്ന് ചർച്ചിൽ പോകുന്നു നാളെ ചർച്ചിൽ പോകുന്നില്ല. ദാറ്റ് ഈസ് നോട്ട് ഡബിൾ മൈൻഡഡ്. വാട്ട് ഈസ് ലൂക്ക് ഫോം ക്രിസ്ത്യാനിറ്റി? ഉഷ്ണമാനുമല്ല, ശീതവാനുമല്ല. ഇതിനകത്ത് രണ്ട് നിൽക്കുമോ? എനിക്ക് ന്യായപ്രമാണവും വേണം, യേശുവിനെയും വേണം. യു ഗെറ്റ് ബേൺ ഔട്ട്. നേരത്തെ പറഞ്ഞില്ലേ ഇസ്മായേലിൻ്റെ കാര്യവും ഐസക്കിൻ്റെ കാര്യവും? അത് പറഞ്ഞിരിക്കുന്നതിന് ഷാഡോ എന്ന് ചോദിച്ചാൽ, ഇസ്മായേലാണ് ആദ്യം ഉണ്ടായത്. ഇസ്മായേലിന് 14 വയസ്സായി, അങ്ങ് ഫുള്ളി ഗ്രോൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഐസക്ക് ഫോം ചെയ്തത്. അപ്പോഴത്തേക്ക് ഐസക്ക് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇസ്മായേൽ അവനെ പരിഹസിക്കാൻ തുടങ്ങി. ഇത് തന്നെയാണ് ഇന്ന് നമ്മുടെ മനസ്സിനകത്ത്. യേശുവിനകത്ത് നമ്മൾ വളരാൻ തുടങ്ങുമ്പോൾ നമ്മുടെ അകത്തുള്ള നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതും ഇതെല്ലാം നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൾ, അത് നമ്മളെ പരിഹസിക്കാൻ തുടങ്ങും. ഞാൻ യു തിങ്ക് ദാറ്റ് യു ബിലീവ് ദ ഹീലിംഗ് ആൻഡ് യു ഗോയിങ് ടു ഗെറ്റ് ദ ഹീലിംഗ് ബിക്കോസ് ഇസ്മായേൽ ഐസക്കിനെ പരിഹസിക്കുന്നതാണ്. Are you getting what I'm saying?
ബിക്കോസ് നമ്മുടെ നോളജ് മൊത്തം ലോകത്തിൽ നിന്ന് ലഭിക്കുന്നത് മൊത്തം ഈ ട്രീക്കകത്ത് നിന്നുള്ളതാണ്. ദിസ് വേൾഡ് ഈസ് എവറി ടെക്നോളജി വട്ട് യു ആർ സീയിങ് നൗ ഈസ് ബേസ്ഡ് ഓൺ ദാറ്റ് knowledge of good and evil. You see anything that like everything has a good side of it, but behind it, the inside is full of evil. Manushan kandupidikkunna ella invention eduthu nokkiyale, the intention of the person who is discovering or inventing is a good reason, but behind is evil. To keep you in the system. Yeah, keep that. Everything what is originated from this is death. So now oru vyaktikku manasilagandu ennu choichale, ഈ ഒരു പാട്ടിൽ നിന്ന് എനിക്ക് വേണ്ട ഒന്നും ഐ ഡോണ്ട് ഹാവ് ടു ഡീൽ വിത്ത് ഐ ഡോണ്ട് ടു ഹാവ് എനി കൈൻഡ് ഓഫ് ലൈഫ് വിച്ച് ഇസ് ഒറിജിനേറ്റിംഗ് ഫ്രം ദിസ് ട്രീ ഓഫ് ലൈഫ് ട്രീ ഓഫ് ദ നോളജ് ഗുഡ് ആൻഡ് ഈവിൽ. ആർ യു ഗെറ്റിംഗ് ഇറ്റ്? ആൻഡ് ആഫ്റ്റർ ദിസ് ലൈക് ഐ വിൽ ഗെറ്റ് ടു റോമൻ 7, സോ യു വിൽ റിയലി ഗെറ്റ് ഇറ്റ്. ഗോട്ട് ഇറ്റ്? സോ ഇന്ന് നമുക്കകത്തുള്ള, ഇനി ഗലേഷ്യൻസിനകത്ത് പറയുന്നുണ്ട്, ദ സ്പിരിറ്റ് ആൻഡ് ദ ഫ്ലഷ് കോൺഫ്ലിക്റ്റിനെ കുറിച്ച് പറയുന്നത്. അതല്ല ഇത് ഈ കാര്യമായി പറയുന്നത്. Are you seeing it? ഞാൻ പണ്ടിരിക്കുക ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴേ ദൈവം എനിക്കൊരു കാര്യം കാണിച്ചതാണ്. ഇപ്പം നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ വരെയും നമ്മുടെ അവസ്ഥ ഇതാ. അപ്പം നമുക്കൊരു കോൺഫ്ലിക്റ്റും ഇല്ല, നമ്മൾ ഫുള്ളി വേൾഡിലാണ്. നമ്മളെ നയിക്കുന്നത് ഈ നോളജിൽ കൊണ്ടാണ്. രക്ഷിക്കപ്പെടുന്നവരെ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ യേശു അകത്ത് വന്നപ്പോഴാണ് പിന്നെ കോൺഫ്ലിക്റ്റ് വന്നത്. സ്പിരിറ്റ് വേഴ്സസ് ഫ്ലഷ്. ബിഫോർ ദാറ്റ് ദേ ആർ യുണൈറ്റഡ് വിത്ത് ദാറ്റ് ലോ. Are you seeing it? ഓക്കെ, ഇവിടെ വരുമ്പോഴത്തേക്ക് യേശുവും അകത്ത് വന്നു. ഇനിയും ഞാൻ യേശുവിൽ വളരാനാണ് നോക്കുന്നത്. അപ്പോൾ യേശുവിൽ വളരണമെന്നുണ്ടെങ്കിൽ യേശു എന്താ പറഞ്ഞത്? എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവർ എന്നെ അനുഗമിക്കുന്നു. ഇന്ന് യേശുവിൻ്റെ ആടുകൾ എന്ന് പറയുന്നത് യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പും അകത്തു നിന്ന് യേശുവിൻ്റെ വോയിസിൽ ജീവിക്കുന്നതാണ് ക്രിസ്ത്യൻ ലൈഫ്. Are you seeing it? Somebody has to train the people how to lead a life based on the voice of Jesus. Ende aadugal ende shabdam kelkunu. Are you seeing it? Christian life ennu parayunnathu is no, you have no relationship with the law. Inna logam avaru jeevikkunnathu mottham based on the law, good and evil inde a knowledge ilana jeevikkunathu. Ennal yesuvil valarunna oru vyakti is now, his life is controlled by the life of Christ. Now he no longer looking at good or evil alla, good and evil inde melilulla yesuvinte life ila jeevikkunathu. Are you seeing that? How many of you can say that now we are spiritual? Now this is the spirituality, this is the true spirituality you are talking about. Huh? Are you seeing it? ഇത് ഞാൻ ഒരു ബാക്കി എടുത്ത് കാണിക്കാം. അപ്പോൾ ഈ നമ്മൾ യേശു രണ്ട് കാര്യം പറയുന്നുണ്ട്. ഇസ്മായിലിൻ്റെ ഐസക്കിൻ്റെ കാര്യം മനസ്സിലായല്ലോ. സോ ഇസ്മായിൽ ആൻഡ് ഐസക്, ഇസ്മായിൽ വാസ് ബോൺ ഫസ്റ്റ് ആൻഡ് ആഫ്റ്റർ 14 ഇയേഴ്സ് ലേറ്റർ ഐസക് വാസ് ബോൺ. സോ ദെൻ ഐസക് വാസ് സ്റ്റാർട്ട് വീനിങ് ഹി ഈറ്റിംഗ് ദ ഫുഡ് ലൈക്ക് ദ ഇസ്മായിൽ സ്റ്റാർട്ട് ലാഫിങ്. സെയിം തിങ് നമുക്കകത്ത് ഈ ട്രീ വളർന്നു നിൽക്കുക. ആ വളർന്നതിനകത്തോട്ടാണ് യേശു വന്ന് കയറിയത്. അപ്പോഴത്തേക്ക് നമ്മുടെ പഴയ നോളജ് എപ്പോഴും വിശ്വാസത്തിലുള്ള നോളജിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കും. ഐ ഡോണ്ട് തിങ്ക് ഇറ്റ്സ് ഗോയിങ് ടു വർക്ക്. ദാറ്റ്സ് വൈ ഒത്തിരി ജ്ഞാനികൾക്ക്, ലോകത്തിലുള്ള ഒത്തിരി ജ്ഞാനികൾക്ക് വിശ്വാസത്തിലുള്ള ലൈഫ് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. Are you seeing it? സോ ഇന്ന് എന്തുകൊണ്ടാണ് യേശു എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റേ ഉള്ളു ഇന്ന് സഭയ്ക്കകത്ത് സംസാരിക്കാനുള്ള ഒരൊറ്റ സബ്ജക്റ്റേ ഉള്ളൂ? ജീസസ്. ബിക്കോസ് ദാറ്റ് ഈസ് യുവർ ലൈഫ്. ഔട്ട്സൈഡ് ദാറ്റ് ലൈഫ് ഇസ് ഡെത്ത് ഓൺലി. ആർ യു ഗെറ്റിംഗ് ഇറ്റ്? ട്രീ ഓഫ് ലൈഫ്, ട്രീ ഓഫ് ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൽ, ഏബൽ, കെയിൻ. Now, Cain, ഇന്ന് വിശ്വാസത്തിലായ ഒരു വ്യക്തിക്ക് എന്ന് പറഞ്ഞാൽ അവൻ അതിലല്ല ജീവിക്കുന്നത്. അവൻ കംപ്ലീറ്റ് യേശുവിലാണ് വളരുന്നത്. ഞാനോ കുറയണം, അവനോ വളരണം. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ യേശുവിലുള്ള റെവലേഷൻ, വെളിപ്പാടിൽ നമ്മൾ വളരാൻ തുടങ്ങുമ്പോഴില്ലേ, നമ്മൾ അറിയാതെ നമുക്കില്ലേ, നമ്മൾ അറിയാതില്ലേ, നമ്മളെന്നുള്ള വ്യക്തി അങ്ങ് കംപ്ലീറ്റ്ലി യേശുവിനെ അങ്ങ് ഡിസോൾവ് ചെയ്യും. Are you saying, now I'm going to get to Romans 7. Any questions? Is it too hot here? I think I feel... Where is Shibu? Okay. Hi. Shibu, you're there? Yeah. Okay, now we should go...
Now, all this background, what I was talking to get to here, Romans 7. Romans 7 is a very crucial chapter in the Bible. Unless you understand, you don't even know what is Christian life. Okay, Paulus parna sahodaranmare ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യൻ ജീവനോടിരിക്കും കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരം ഉണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഡു യു നോ വാട്ട് ഇസ് ദാറ്റ് മീൻ? ഈ ന്യായപ്രമാണം എന്ന് പറയുന്നത്, ഓക്കെ, യേശു എന്തോ പറഞ്ഞത്, അൺടിൽ ഹെവൻ ആൻഡ് എർത്ത് വിൽ പാസ് അവേ, this law will be here. ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ എന്തോ, ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ what is actually, what do you mean by, like, the thing is, like, anything that fallen from God's original plan and purpose, it comes immediately under judgment and under the law. Anything that fall from the original plan and purpose of God, it immediately falls under the judgment of God. Are you getting it? So manishinde spirit, soul and the body kagathu aa three partum fallen aayirunnu, adil oru part ippol recreate cheythu just devathinte aa specification de aa standard in avade etti chernathu otte oru part ayullu, spirit mathram. Avante soulo avante bodyo ആ ദൈവത്തിൻ്റെ പെർഫെക്ഷനിൽ വന്നിട്ടില്ല. പെർഫെക്ഷനിൽ വരാത്തിടത്തോളം കാലം ലോ ഇസ് ദയർ. ബിക്കോസ് എനിത്തിങ് ദാറ്റ് ഗോസ് ബിലോ ദ സ്റ്റാൻഡേർഡ് ഓഫ് ഗാഡ്, ദ ലോ വിൽ കം ആൻഡ് ലുക്ക് അറ്റ് യു ഹാവൻ റീച്ച് ദ സ്റ്റാൻഡേർഡ് ഓഫ് ഗാഡ്, കീപ് കണ്ടെമ്മിങ്. ഇറ്റ്സ് ലൈക്ക് സംതിങ്, എനിത്തിങ് ദാറ്റ് ഫോൾസ് ബിലോ ദ സ്റ്റാൻഡേർഡ് ഓഫ് ഗാഡ്, ദ ജഡ്ജ്മെന്റ് വിൽ കീപ് ടെലിങ് യു, യു ഫെൽ ഡൗൺ, യു നീഡ് എ റീക്രിയേഷൻ. You need recreation. Nothing of the old will be repaired and getting back. No. Anything that fallen from the standard of God, that will be put to death. എന്തെങ്കിലും ഒരു സാധനം ദൈവത്തിൻ്റെ സ്പെസിഫിക്കേഷനിൽ നിന്ന് താഴെ വീണ് കഴിഞ്ഞാൽ അതിനെ പിന്നെ മേക്കപ്പ് ചെയ്തിട്ട് പിന്നെ കൊണ്ടുവരുമല്ല, പുട്ട് ടു ഡെത്ത് ആൻഡ് ദെൻ റീക്രിയേഷൻ. അപ്പം നമ്മുടെ മൂന്നിലൊന്ന് മാത്രമേ ഉള്ളൂ ദൈവത്തിൻ്റെ ഫുൾ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് വന്നിരിക്കുന്നത്. ആൻഡ് ദാറ്റ് ഈസ് വാട്ട് ഹൂ വി ആർ. ഇന്ന് നമ്മൾ എന്തുകൊണ്ടാണ് മരിക്കുന്നത്? യേശു കാൽവറി ക്രൂശിൽ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും ഇന്ന് ഫിസിക്കലി നമ്മൾ എന്തുകൊണ്ടാണ് മരിക്കുന്നത്? എനി ഓഫ് ഇറ്റ് തോട്ട് അബൌട്ട് ഇറ്റ്? ബിക്കോസ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഇന്നും ആഡമിക് ബോഡിയാണ്. ദിസ് ബോഡി ഹാസ് ടു ബി ന്യൂ. To get out from the law, to meet the standard of God, this has to be new. Until that become new, the law will be here. I don't know. So which part is now totally reached the perfection of God? Tell me. Spirit. So you have a body which is Adamic, that is on the way to death, that will be new. നമുക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലോറിഫൈഡ് ബോഡിയും സ്പിരിറ്റ് ഓൾറെഡി ഗ്ലോറിഫൈഡ് ആയി കഴിഞ്ഞു. ഇനിയും ഗ്ലോറിഫൈഡ് ബോഡിയും കിട്ടുന്നിടം വരെയും ദ ലോ വിൽ ബി ദയർ. ബിക്കോസ് എനിത്തിങ് ഫോളൻ ഫ്രം ദ സ്റ്റാൻഡേർഡ് ഓഫ് ഗാഡ്, ലോ വിൽ ബി ദയർ ജഡ്ജിങ് ദാറ്റ്. സോ നമ്മുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ദാറ്റ് സ്പിരിറ്റ് മീറ്റ് ദ സ്റ്റാൻഡേർഡ് ഓഫ് ഗാഡ് ഈസ് ജസ്റ്റ് ലൈക്ക് ജീസസ്. ദാറ്റ്സ് വാട്ട് ഹൂ വി ആർ. ഇന്ന് നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുമ്പോൾ ഞാൻ ആത്മമണ്ഡലത്തിൽ ആരാണെന്നുള്ള ആ ഐഡൻറ്റിറ്റിയിൽ നമ്മൾ ജീവിക്കേണ്ടത്. Are you getting it? I think okay. So appo Paulus parana appo jeevikkunnadathollam kaalam nyayapramanam ninde mel adhigaram undennu nee ariyunnillayo. Ennal adhigaram ulladhu kondu Yesu oru kaaryam cheythu aa adhigarathil ninnu nammal vidivicha kaaryam ini parayunnathu. Are you getting it? Okay, now ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ കുറിച്ചുള്ളതെല്ലാം ഇവിടെ വരുന്നു. ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി. അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷനിൽ ആരായിരുന്നു ഭർത്താവ്, ആരായിരുന്നു ഭാര്യ? കെൻ യു ടെൽ മീ? ലോ ഇസ് ദ ഹസ്ബൻഡ് ആൻഡ് വി ദ ഓൾഡ് മാൻ. The man who was not born again is the wife. So wife
ആൻഡ് ദ ഹസ്ബൻഡ് ഇവർ രണ്ടുപേരെയും തമ്മിലുള്ള ബന്ധം മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരാൾ മരിച്ചേ പറ്റൂ. അല്ലല്ലോ, അപ്പോഴേ ലോ മരിക്കത്തില്ല, ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ് അത്. So that cannot die. So since the law cannot die, what he did is like he put you and me to death. I want you to get this point. Are you understand? Bharya bhartav. Appam palaya manushyanum nyaya pramanavum thammile oru bharya bhartru bandhathilayirunnu. Ini aa bharya bhartru bandhathil ninna vera paduthanonundengil ee oraalu mariche pattu. Nyaya pramanam marikkathilla, adagonde njan mariche pattu. Is it clear? Nyayapramanam marikkathilla because it's the standard of God. Until everything becomes brand new, Nyayapramanam will still be here. Pudhiya bhoomiyum, pudhiya aakashavum, manushyan glorified aakunnathu vare Nyayapramanam will be here. Until everything will be judged and put to hell, the Nyayapramanam will be here. Because through the law, God is going to judge the world. Are you seeing? So until everything becomes new, the law will be here, but you are out from the law. Spiritually, you are out from the law because you are just like Jesus and you reach the standard of God. Am I losing people? Okay, so in this case, because the law, which is our old man's husband, will not die. So what happened is that Jesus put us to death. That's why I've been crucified with Christ. It's no longer I who live, but Christ. Nammalu marichu. Nyayapramanam marikkunnathinu pagaram nammalu marichittu nyayapramanavumayittulla bandhathil ninnu nammale verpaduthi. I want you to get this point. Nyayapramanavumayittu ulla bandham verpaduthathu enganaanu chodichal enne marichu adakam cheythu uyarthezhunnettu pudhiya manushyanayittu njan uyarthezhunnettu yeshuvumayittu bandhappeduthi kazhinjappozhekku nyayapramanavumayittu njan marichu kazhinju. ന്യായപ്രമാണ സംബന്ധമായി ഞാൻ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പഴയ മനുഷ്യൻ മരിച്ചുപോയി. ഇനിയും ആ മനുഷ്യനും ന്യായപ്രമാണമായിട്ടുള്ള ബന്ധവും ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. Are you getting this point? Are you confusing? അപ്പച്ചോ, I know this is you have to go read it. Okay, so ആ ന്യായപ്രമാണത്തിൽ നിന്ന് നമ്മളെ വേർപെടുത്തിയത് നമ്മുടെ പഴയ മനുഷ്യനെ യേശുവിനോടുകൂടെ മരിച്ചു, യേശുവിനോടുകൂടെ അടക്കം ചെയ്തു. അവിടം കൊണ്ട് പഴയ മനുഷ്യൻ്റെ ഹിസ്റ്ററി ഈസ് കംപ്ലീറ്റ്ലി ഫുൾ സ്റ്റോപ്പ്. ഇനിയും നമ്മുടെ പുതിയ മനുഷ്യന് ന്യായപ്രമാണത്തെ അറിയത്തില്ല, ന്യായപ്രമാണമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മൾ യേശുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. ഓക്കെ, ഇനിയും മൃഗോക്കിക്കലി ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരണി എന്ന് പേർ വരും. ഭർത്താവ് മരിച്ചുവെങ്കിലോ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരണി എന്ന് വരാതെ വണ്ണം ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രയാകുന്നു. ഇവിടെ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചോണം, പൗലോസ് ലേഖനത്തിൽ പറയുമ്പോൾ ഭർത്താവ് മരിക്കുന്നതാണ് പറയുന്നത്, പക്ഷേ റിയാലിറ്റി ഭർത്താവല്ല മരിക്കുന്നത്, നമ്മളാണ് മരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാർ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവൻ ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. അറിയുകയറിങ്ങ, ഇന്ന് നമ്മൾ വീണ്ടും ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് നമ്മൾ യേശുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായി മാറിക്കഴിഞ്ഞു. It looks like I'm losing people. Okay? അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാർ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവൻ ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. ഇനിയും ദൈവത്തിന് ഫലം കായ്ക്കണമെന്നുണ്ടെങ്കിൽ ന്യായപ്രമാണ സംബന്ധമായ ഒരു മരണം നടന്നു എന്ന് നമ്മൾ വിശ്വസിച്ച് അതിൽ വളർന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ഫലം നമ്മൾ കായ്ക്കത്തുള്ളൂ. അഴിയുകയറിങ്ങൻ ന്യായപ്രമാണത്തിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തിയാണെങ്കിൽ അത് ദൈവത്തിന് ഫലമല്ല. അഴിയു എന്ന് പറഞ്ഞാൽ ഞാൻ ഏതാണ്ടൊക്കെ ചെയ്തിട്ട് ഇവിടെ ഒരു റിവൈവൽ വരുത്താൻ നോക്കുവാണെങ്കിൽ അത് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാണ്. യേശു ചെയ്തത് വിളിച്ച് പറഞ്ഞ് ഇവിടെ റിവൈവൽ വരുന്നെങ്കിൽ അത് യേശുവിൻ്റെ ഫ്രൂട്ടാണ്. അഴിയു സീങ്ങൻ
ഞാൻ ഏതാണ്ടൊക്കെ ചെയ്തിട്ട് ഞാനിവിടെ റിവൈവൽ വരുത്തേ നോക്കിയാൽ അത് ന്യായപ്രമാണത്തിൻ്റെ ഫലമാണ്. കർത്താവിൻ്റെ ഫലം പറഞ്ഞോന്നെങ്കിൽ യേശുവിനെ കുറിച്ച്, യേശു ചെയ്തതിനെ കുറിച്ച് ഞാൻ വിളിച്ചു പറഞ്ഞ് അതിനകത്തോട്ട് ആൾക്കാർ വിശ്വസിച്ച് വരുമ്പോൾ അതിൽ നിന്ന് വരുന്നതായ റിവൈവലാണ് റിയൽ റിവൈവൽ, ദ ഫ്രൂട്ട്സ് ഓഫ് ഗാഡ്. ഓക്കെ, നാം ജഡത്തിലായിരുന്നപ്പോൾ ന്യായപ്രമാണത്തിലുള്ളവായ പാപരാഗങ്ങൾ മരണത്തിന് ഫലം കായ്ക്കത്തക്കവണ്ണം നമ്മുടെ അവയവങ്ങളിൽ വ്യാപരിച്ചു പോരുന്നു. These are very powerful things, but I think it's like I'm losing people. I'm going to close it quickly. Naam jadathil aayirunnappol nyaya pramanathal ulavaya paaparagangal maranathinu phalam kaayikkathakkona nammude avayavangalil vyaparichu povunu. Ippol nammal jadathilano. Naam jadathil aayirunnappol is talking about the past. Veendum janicha oru vyaktikku jadam undu, pashche nee jadathilalla. I'm going to get this point. നാം ജഡത്തിലായിരുന്നപ്പോൾ, ഈ ഓരോ വാക്യങ്ങളൊക്കെ ഇങ്ങനെ ഒത്തിരി പ്രാവശ്യം ബാക്ക് ആൻഡ് ഫോർത്ത് വായിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് അർത്ഥം പിടിയിട്ടുള്ളൂ. വെൻ വി വർ ഇൻ ദ ഫ്ലഷ് ദ മോഷൻസ് ഓഫ് സിൻ വിച്ച് വേർ ബൈ ദ ലോ ഡിഡ് വർക്ക് ഇൻ അവർ മെമ്പേഴ്സ് ടു ബ്രിങ് ഫോർത്ത് ഫ്രൂട്ട് ആൻഡ് ടു ഡെത്ത്. ജഡത്തിലായിരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവം ആയിട്ടില്ല എങ്കിൽ ഞാൻ ഇപ്പോഴും ജഡത്തിലാണ്. ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവമായി കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. ബിക്കോസ് അവൻ്റെ ലൈഫാണ് എന്നിൽ കൂടെ ഫ്ലോ ചെയ്യുന്നത്, ആ ലൈഫാണ് ഇന്ന് എന്നെ ലീഡ് ചെയ്യുന്നത്, ന്യായപ്രമാണമല്ല. സോ ഐ എം ഡെഡ് ടു ദ ലോ. ഓക്കെ, ഓക്കെ, ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്കൊണ്ട് അക്ഷരത്തിൻ്റെ പഴക്കത്തിലല്ല ആത്മാവിൻ്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. അയ്യോ, മനസ്സിലാകുന്നില്ല. ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. ന്യായപ്രമാണം എന്ന് ചോദിച്ചാൽ മനുഷ്യൻ സ്വയമായി ഓരോന്ന് ചെയ്ത് ദൈവത്തെ പ്രസാദിക്കാൻ നോക്കും. ഞാൻ 40 ദിവസം ഉപവസിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നോക്കുന്നു. ഞാൻ ഇന്നതൊക്കെ ചെയ്ത് പ്രസാദിപ്പിക്കും. അതാണ് ന്യായപ്രമാണം എന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല. യു ഡൂയിങ് സംതിങ് ടു ഗെറ്റ് ടു ഗാഡ്. നോ, ദ ഓൺലി തിങ് ദാറ്റ് പ്ലീസസ് ഗാഡ് ഇസ് യു ഡൂ എനിത്തിങ് ത്രൂ ഹിസ് ലൈഫ്. അവൻ്റെ ലൈഫിൻ്റെ ഇൻഫ്ലുവൻസിൽ ഞാൻ ചെയ്യുന്നതാണ് ദൈവത്തിന് ഫലം കായ്ക്കുന്നത്. ഞാൻ എന്തെങ്കിലും ദൈവത്തിന് പ്രസാദിപ്പിക്കാൻ ചെയ്യുന്നതല്ല ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാണ്. ആർ യു ഗെറ്റിംഗ് ഇറ്റ്? സോ യു ഹാവ് ടു ഗെറ്റ് ടു ദ ഇനിഷ്യൽ പോയിന്റിൽ വരണം. ആ ഇനിഷ്യൽ പോയിന്റിൽ വന്ന് ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള പ്ലാൻ പിടികിട്ടിയാൽ, ഇതിൻ്റെ ഫുൾ ട്രൂത്ത് പിടികിട്ടതെന്ന് പറഞ്ഞാൽ, മനുഷ്യന് ദൈവത്തിൻ്റെ ആഗ്രഹം ചോദിച്ചാൽ യേശുവിൻ്റെ ലൈഫ് അകത്ത് വന്നിട്ട് ആ ലൈഫാണ് നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആ യേശുവിൻ്റെ ലൈഫിൻ്റെ ഇൻഫ്ലുവൻസാ. ഗ്രേസ് ഇൻഫ്ലുവൻസ്, ലൈഫ് ഇൻഫ്ലുവൻസ്. ഐ യു സീയിങ് വാട്ട് ഐ എം സേയിങ്? ആ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ആ ഒരു ലൈഫാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അയ്യോ, അഴിക്കറിയ ക്ലോസ് ബിക്കോസ് ഐ നോ ഐ എം ലൂസിങ് പീപ്പിൾ. അപ്പച്ചാ, ഇതെന്താ ചോദിച്ചാല് ഇതിനകത്തുള്ള ശ്രമമല്ല, ഇത് നമ്മള് യേശു കാൽവരി ക്രൂശിൽ എന്ത് ചെയ്തു, നമ്മളെ ആരാക്കി, നമ്മൾ ഇന്ന് ആരുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് നമ്മൾ ആ അറിവിൽ വളരുമ്പോഴത്തേക്ക് വിശ്വാസം ഒന്നും അറിയാതെ അങ്ങ് വരിക. വിശ്വാസം എന്ന് പറഞ്ഞൊരു സ്ട്രഗിൾ അല്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചാൽ, വിശ്വസിക്കുന്ന ഒരു സ്ട്രഗിൾ അല്ല. ദ തിങ് ഇസ് ലൈക്ക് ഗോ റീഡ് ദ ബൈബിൾ, ഗോ മെഡിറ്റേറ്റ് ഓൺ ഇറ്റ്. ആ വ്യക്തിയുമായിട്ടുള്ള സ്നേഹബന്ധം വരുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ നമ്മൾ പരിപൂർണമായിട്ട് അങ്ങ് വിശ്വസിക്കും. ഒരു വ്യക്തിയെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇഫ് ഐ ഹാവ് ടു ട്രസ്റ്റ് സംബഡി, തമ്പു ബ്രദർ, ഞാനും ഒരു ഞങ്ങൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ ഞാനും തമ്പു ബ്രദർ തമ്മിലുള്ള ഫെയ്ത്ത് ഒരിക്കലും ബിൽഡ് ചെയ്യത്തില്ല. ആർ യു കേറിങ് വാട്ട് ഐ എം സേയിങ്? ഫെയ്ത്ത് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് എനിക്കൊരു പേഴ്സണൽ ഇൻറ്റിമസി വരണം. എനിക്ക് മനസ്സിലാവും, ഓ എൻ്റെ കർത്താവ്, ഈ പുള്ളി ഞാൻ എനിക്ക് എല്ലാം ചെയ്യുക, ദാറ്റ് ഇസ് ഫെയ്ത്ത്. അപ്പൊ ആ വ്യക്തിയുമായിട്ടുള്ള ആ ഡേ ടു ഡേ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ, അവൻ്റെ ആടുകൾ അവൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ പിന്നാലെ തന്നെ, അപ്പൊ നമ്മൾ അവൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ പിന്നാലെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഫെയ്ത്ത് ബിൽഡ് ചെയ്യുക. ഫെയ്ത്ത് കമത് ബൈ ഹിയറിങ്, ഹിയറിങ് ബൈ ദ വേർഡ് ഓഫ് ഗാഡ്. ഫെയ്ത്ത് കമത് ബൈ ഹിയറിങ്. ഓരോ ദിവസം ഐ ടെൽ യു ലൈക്ക് ഗോ റീഡ്, ജസ്റ്റ് റീഡ് ദ, ഇന്ന് കിട്ടിയതായ ഈ വെളിച്ചം, ഈ രണ്ട് വഴി നിങ്ങൾ നോക്കിക്കണം. ദൈവവചനത്തിനകത്ത് ഈ രണ്ട് വഴിയും കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ കാർണൽ മൈൻഡ് ഉള്ളവന് എപ്പോഴും അവൻ മറ്റേ സൈഡേ കാണത്തുള്ളൂ. ബിക്കോസ് ദാറ്റ്സ് വാട്ട് ദ ഹോൾ വേൾഡ് ഈസ്, നന്മ തിന്മ, നന്മ തിന്മ. അതുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നത്.
യേശു എന്തോ പറഞ്ഞത്, സ്വർഗരാജ്യത്തിൽ കടക്കുന്നവൻ ശിശുവിനെ പോലെ കടക്കാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവൻ്റെ സോള് മൊത്തം മെറ്റ നോളജ് നിറഞ്ഞു നിൽക്കുക. നിറഞ്ഞു നിൽക്കുമ്പോഴത്തേക്കില്ലേ ഈ ശിശുവിനെ പോലെ കയറാൻ പാടാം. അഴിയു ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി. നമ്മളെ ഈ ലോകത്തിൽ നിന്ന് ലഭിച്ചതും പഴയ നിയമത്തിൽ നിന്ന് കിട്ടിയ നോളജും സൺഡേ സ്കൂളിൽ നിന്ന് കിട്ടിയ നോളജും എല്ലാം കൂടെ വെച്ചിട്ട് ദൈവരാജ്യത്തിനകത്തോട്ട് കയറത്തില്ല ശിശുവായിട്ട്. ബിക്കോസ് അതെല്ലാം ആ തലയ്ക്കകത്തിരിക്കുന്നത് മൊത്തം ഈ എന്ന് പറഞ്ഞ ഈ റൂട്ട് മൊത്തം പറിച്ച് കളയുമ്പോഴത്തേക്കില്ലേ ഫെയ്ത്ത് വളരാൻ തുടങ്ങും. ഇനി വീട്ടിൽ പോയിട്ട് നിങ്ങൾ നോക്കണം, രണ്ടിടത്ത് യേശു ക്രിസ്തു പറഞ്ഞത് സ്പീക്ക് ടു ഇറ്റ് എൻ്റെ പറിച്ച് കളയാൻ പറയുന്നത്, ചാടി എന്ന് പറയുന്ന ഒന്ന് പറയുന്നത് ട്രീയെക്കുറിച്ച് പറയുന്നത് സിക്കമോ ട്രീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്പീക്ക് ടു ഇറ്റ് സിക്കമോ ട്രീ, അത് പറിച്ച് കളയാൻ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ആ സെയിം അതിനകത്ത് തന്നെ പറയുന്നുണ്ട് മലയോട് നീ സംസാരിക്കും, മലയോട് ചാടിപ്പോട്ടെ. അപ്പോൾ ഡിസൈപ്പിൾസ് യേശുവിനോട് പറഞ്ഞു വാട്ട് ഷാൾ വി ഡു ടു ഇൻക്രീസ് അവർ ഫെയ്ത്ത്. അപ്പോൾ യേശു ആ ഇൻക്രീസ് അവർ ഫെയ്ത്ത് എന്ന് ആ ക്വസ്റ്റിന് കൊടുത്തിരിക്കുന്ന ആൻസർ എന്താ ചോദിച്ചാൽ പ്ലക്ക് ഔട്ട് ദ മൾബറി ട്രീ സ്പീക്ക് ടു ദ മൗണ്ടൻ. ഈ ട്രീ എന്താ കാണിക്കുന്നത്? ഏദൻ തോട്ടത്തിൽ വെച്ച് ട്രീ സെൽഫ് റൈറ്റിയസ്നെസ്. ആ സെൽഫ് റൈറ്റിയസ്നെസ് ഞാൻ ആരാന്നുള്ള എൻ്റെ ഏതാണ്ട് പ്രവൃത്തി അത് പറിച്ചു കാണാം. ആ ട്രീ കാണിക്കുന്നത് ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാം കഴിച്ചത്. ഇനി മൗണ്ടൻ കാണിക്കുന്നത് എന്തുവാ? മൗണ്ടൻ കാണിക്കുന്ന ഇസ്രായേൽ മക്കൾക്ക് സീനായ് പർവ്വതത്തിൽ വെച്ചാണ് ന്യായപ്രമാണം കൊടുക്കുന്നത്. അപ്പോൾ ഒരു ട്രീ കിടപ്പുണ്ട്, ഒരു മൗണ്ടൻ കിടപ്പുണ്ട്. ഗെറ്റ് ദ ട്രീ ഔട്ട്, ഗെറ്റ് ദ സ്പീക്ക് ടു ദ മൗണ്ടൻ, യുവർ ഫെയ്ത്ത് വിൽ റൈസ് അപ്പ്. ഇന്ന് നമുക്ക് വിശ്വാസ ജീവിതത്തിന് എതിരായിട്ട് നിൽക്കുന്നത് നമുക്കകത്ത് കിടക്കുന്ന ഈ സോളിനകത്ത് കിടക്കുന്ന ഈ ന്യായപ്രമാണം എന്ന് പറയുന്ന റൂട്ട് കിടക്കും. ആ റൂട്ട് മൊത്തം പറിച്ചു കളയണം. അത് നമ്മൾ സ്ട്രഗിളൊന്നുമില്ല, ജസ്റ്റ് ഗെറ്റ് ദ റെവലേഷൻ. ദ മോർ മോർ ആൻഡ് റെവലേഷൻ ഓഫ് ജീസസ് വരുമ്പോഴത്തേക്കില്ലേ ഈ റൂട്ട് അങ്ങ് പറഞ്ഞു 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 പോവാ. പിന്നെ നമ്മളില്ല, പിന്നെ നമുക്ക് ഒരു കാര്യം ഞാൻ കണ്ടത്, പിന്നെ യു വിൽ നെവർ ടോക്ക് അബൌട്ട് യുവേഴ്സ് ഓഫ്. നിനക്കൊരു സ്റ്റേജ് ദൈവം തന്നാൽ നിനക്ക് ഒരാളെ കുറിച്ച് മാത്രമേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ, യേശുവിനെ കുറിച്ച് മാത്രം. ആർ യു സീയിങ് ഇറ്റ്? അതൊക്കെ പറഞ്ഞ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഈ തിങ്ക് അബൌട്ട് ഇറ്റ്. ഈ യേശു, ഇപ്പം ഞാനിപ്പോൾ കാഷ്വലായിട്ടും പറയാം, ഈ ആദാം പാപം ചെയ്ത് കഴിഞ്ഞ് നഗ്നനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഉടനെ അത്തിവൃക്ഷത്തിൻ്റെ ഇല എടുത്തിട്ടാണ് ആദാമിൻ്റെ നേക്കഡ്നെസ് കവർ ചെയ്തത്. അത്തി എന്തിനെ കാണിക്കുന്നത്? ഐ ബിലീവ് ആ ട്രീ അത്തി തന്നെ ആയിരുന്നു. ബിക്കോസ് ആദാം ഉടനെ നേക്കഡാന്ന് കണ്ടു, ഓക്കെ ആ ട്രീയുടെ ലീഫ് എടുത്തിട്ട് ദേഹത്തോട്ട് വിട്ടു. ഇനി ദാറ്റ് ഈസ് ദ സെയിം റീസൺ യേശു പുതിയ നിയമത്തിൽ വന്ന് അത്തിയെ ശപിക്കുന്നത്. എന്നിട്ട് യേശു ഒരു കാര്യം പറയുന്നുണ്ട്, ഈ വൃക്ഷത്തിൽ നിന്ന് ഓരോനും ഭക്ഷണം ഇനി കഴിക്കരുതെന്ന്. വേറെ ഒന്നിനെ ശപിച്ചിട്ടില്ല. നമ്മൾ ചില പവർഫുൾ ആയിട്ടുള്ള ചില ട്രൂത്തുകളായി പറഞ്ഞു വിടുന്നത്. അപ്പോൾ ആ ഏദൻ തോട്ടത്തിൽ വെച്ച് ആ മനുഷ്യൻ വീണ് കഴിഞ്ഞപ്പോൾ അവൻ സ്വയമായിട്ട് അവൻ തന്നെ പറിച്ചിട്ട് ആ അത്തിവൃക്ഷത്തിൻ്റെ ഇതെടുത്തിട്ടോ ഞാൻ ഐ കൻ കവർ മൈ നേക്കഡ്നെസ്. ദൈവം പെട്ടെന്ന് വന്നിട്ട് ആ ആടിനെ കൊന്ന് ആ അതിൻ്റെ തോലെടുത്തിട്ട് അവനെ കവർ ചെയ്യുന്നത് എന്തോ കാണിക്കും ചോദിച്ചാൽ, നോ നോ നോ, യു കെ നോട്ട് കവർ യുവർ നേക്കഡ്നെസ്, യു നീഡ് ദ ലാംബ് വിച്ച് ഐ വിൽ പ്രൊവൈഡ് ഇറ്റ്. ആർ യു കെറിങ് ദ പോയിന്റ്? അവിടെ വെച്ചെന്ന് മനസ്സിലായി. അത് തന്നെയാണ് ആ ജനസിസ് 1-2-3 തന്നെ സുവിശേഷം റിവീൽ ചെയ്ത് കഴിഞ്ഞു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ അവൻ്റെ കുതികാൽ തകർക്കുക എന്ന് പറഞ്ഞാൽ, ഇത് പറഞ്ഞാൽ വേർഡ് ഓഫ് ജീസസ് വിൽ ക്രഷ് ദ ഹെഡ്ഷിപ്പ് ഹെഡ് ഓഫ് സൈറ്റൻ എന്ന് പറഞ്ഞാൽ, യേശുവിൻ്റെ ഫിനിഷ്ഡ് വർക്കിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ തലയ്ക്കകത്തുനിന്ന് വന്ന അതിനെ ക്രഷ് ചെയ്യുക. അല്ലെങ്കിൽ ഇന്ന് ഞാൻ പ്രീച്ച് ചെയ്യുമ്പോഴത്തേക്ക് യേശുവിൻ്റെ ഫിനിഷ്ഡ് വർക്കിനെ കുറിച്ച് പ്രീച്ച് ചെയ്യുമ്പോൾ ദ വേർഡ് ഓഫ് ദ സൺ ഓഫ് ഗോഡ് ഇസ് പ്രീച്ച് ചെയ്യുമ്പോഴത്തേക്ക് പിശാചിൻ്റെ തലയ്ക്കകത്തുനിന്ന് മനുഷ്യനെ ലോയ്ക്കകത്തിൽ ജീവിക്കാനുള്ള പിശാചിൻ്റെ ഐഡിയ ആയിരുന്നു, അത് ക്രഷ് ചെയ്യുക എന്ന്. ജനസിസ് 1-2-3 തന്നെ ഗോസ്പൽ റിവീൽ ചെയ്ത് കഴിഞ്ഞു. ദ സാക്രിഫൈസ് ഇസ് കമ്മിങ്. സോ ആഡം ഗോട്ട് ദ നോളജ് അബൌട്ട് ദ സാക്രിഫൈസ്. ഐ ബിലീവ് ആഡം കമ്മ്യൂണിക്കേറ്റഡ് ടു ദ നെക്സ്റ്റ് ജനറേഷൻ ആൻഡ് ഈവ് കെയിൻ നോസ് ഇറ്റ്, Abel knows it, but Cain obeyed it, but Cain disobeyed it, Abel obeyed it. ഇത് തന്നെയാണ് ഇന്ന് നടക്കുന്നത്, ഇന്ന് നമ്മുടെ മുമ്പിൽ. ഐ എം നോട്ട് ഗോയിങ് ഫർദർ ബിക്കോസ് സോ മച്ച് ലൈക്ക് ഐ വാസ് തിങ്കിങ് അബൌട്ട് ഗോയിങ്. ഐ ഡോണ്ട് തിങ്ക് ലെറ്റ്സ് എവറിബഡി ഷുഡ് ഡൈജസ്റ്റ് ദിസ് മച്ച്. സോ ഇന്ന് നമ്മൾ ആദ്യം നിങ്ങൾ ഒറ്റ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് നമുക്കകത്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്.
Spirit is brand new. You're seated together with Christ in the heavenly places. When God looks at you, God looks at you based on who you are in the Spirit. നീ ആത്മാവിൽ നീ ആരാണെന്നുള്ള ആ ഐഡൻറ്റിറ്റിയിലാണെന്ന് ദൈവം നിന്നെ കാണുന്നത്. അതുപോലെ ദൈവം നിന്നെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ കാണാൻ തുടങ്ങണം. യെസ്, ഐ ആം ഐഡൻറ്റിഫൈഡ് വിത്ത് ക്രൈസ്റ്റ്. ഐ ആം ബേസ്ഡ് ഓൺ ഹൂ ഐ ആം ഇൻ ക്രൈസ്റ്റ്, ഇറ്റ്സ് നോട്ട് ബേസ്ഡ് ഓൺ വട്ട് ഐ ആം ഫീലിംഗ്. അപ്പോൾ ഇതിനകത്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഇന്ന് ഏത് ജീവിതത്തിൽ ഏതൊരു ഡിസിഷൻ എടുക്കുമ്പോഴും വിശ്വാസത്തിൽ നീ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഇസ്മായിൽ അവിടെ നിന്ന് ലാഫ് ചെയ്യാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ, ഇഫ് യു സ്റ്റെപ്പ് ഔട്ട് ഇൻ ഫെയ്ത്ത് ഫോർ എ ഹീലിംഗ്, ഇസ്മായിൽ വിൽ ദ നോളജ് ദറ്റ് യു ഗെയിൻ ഫ്രം ദ വേൾഡ്, നോ നോ യു തിങ്ക് യു ആർ ഗോയിങ് ടു ഗെറ്റ് ഇറ്റ്. ദാറ്റ്സ് വൈ ഫൂളിഷ്നെസ് ഓഫ് ദ ക്രോസ്. ഫൂളിഷ്നെസ്, കൻ യു ബിലീവ് ദറ്റ് ഫൂളിഷ്നെസ് ഓഫ് ദ ക്രോസ്? ഇറ്റ്സ് ഫൂളിഷ്നെസ് ടു ദ വേൾഡ്. But you and me who knows what happened on the cross, that is the wisdom of God. ഇന്ന് രാത്രിയിൽ നമ്മൾ ആ രണ്ട് പാത, ഇന്ന് ദൈവവചനം വായിക്കുമ്പോഴും നമ്മൾ മനസ്സിലെ കർത്താവേ, ഓപ്പൺ മൈ ഐസ് ടു സീ ദ ലൈഫ് ഓഫ് ജീസസ്. ഇന്ന് ലൈഫിൽ ജീവിക്കുവാനാണ് യേശു ആഗ്രഹിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് കംപ്ലീറ്റ്ലി, ഞാൻ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞ, വി ആർ ഡെഡ് ടു സിൻ. ദൈവം ആഗ്രഹിക്കുന്നത് ഇച്ചിരി പാപം ചെയ്ത് ചില ചില പാപങ്ങൾ ചെയ്യാറില്ല. നോ നോ നോ, ഡെഡ് ടു സിൻ. Alive unto God. The only way you can live a life which is dead to sin, alive unto God, is let Jesus live through you. അതുകൊണ്ട് പൗലോസ് പറഞ്ഞത് നോ ലോങ്ങർ ഐ എന്ന് പറയുന്നത് അത് മനുഷ്യനകത്ത് ഫോം ചെയ്തത് ആ ട്രീ ഓഫ് ദ നോളജ് ഓഫ് ഗുഡ് ആൻഡ് ഈവിൾ, ഐ ഷുഡ് ഡിക്രീസ് ഓർ ഹീ ഷുഡ് ഇൻക്രീസ്. ദ ബെസ്റ്റ് തിങ് ഈസ് ലൈക്ക് ഹീ ഷുഡ് ഇൻക്രീസ്, ഐ വിൽ ഓട്ടോമാറ്റിക്കലി ഡിക്രീസ്. എനി ക്വസ്റ്റ്യൻസ്? ഐ തിങ്ക് ഐ ഡിഡ് എ ലോട്ട്. I know it's not like a message, like a big preaching, but there's so much truth in it. You guys are going to walk away when maybe tomorrow when you're listening, you say, oh my God, what did he was saying? I know some of the messages like Bertie preaches, like when you listen to Bertie, or I said, oh, it's not eloquent, or his message is not much organized, but if you listen to it a couple of times, oh my God, what did he say? What did he say? You There is a lot of things, but I revealed it today, and I'm going to upload it in the YouTube if that is recorded properly. So I want all of you to listen to all the five, including this sixth one. You're going to see something radical. You're going to change it, like you're going to see a path ahead of you. You're only seeing Jesus. അതുകൊണ്ട് പറഞ്ഞ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നുമായി യേശുവിനെ മാത്രം നോക്കി. ഇന്ന് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പത്രോസ് വെള്ളത്തിൻ്റെ മേളിൽ നടന്നെന്ന് പറയുന്നത് യേശുവിനെ മാത്രം ഫോക്കസ് ചെയ്ത് നടന്നപ്പോൾ തിരയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഹി നെവർ സിങ്ക്. അത് തന്നെ ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത്, യേശുവിനെ മാത്രം നോക്കി. നിന്റെ തൈഡിലുള്ള തിരയും തൈഡിലുള്ള പ്രോബ്ലങ്ങളും എല്ലാം നോക്കി, യു ഗോയിങ് ടു സിങ്ക്. ജീസസ് ഈസ് സ്റ്റാൻഡിങ് ദേർ, ബട്ട് യു വിൽ സിങ്ക്. ആർ യു സീയിങ് ഇറ്റ്? ഇത് തന്നെയാണ് ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത്, ലുക്കിംഗ് അൻ ടു ഹിം, ബിഹോൾഡിങ് ഹിം. മോർ ദി ലുക്ക് അൻ ടു ഹിം, യു വിൽ ബി ലൈക്ക് ഹിം. More you behold, oh yes, I'm just like him, and then all the things of this world will completely let go. Let's stand up, let's. I don't know how much I explained it well.